അത് കഴുകി വെച്ചത്. ഹരേ കൃഷ്ണ. കൃഷ്ണ വന്നോ? ആ മാതാജി വന്നിട്ടുണ്ട് ലൈവ്. ആണോ? ഹരേ കൃഷ്ണ. വന്നോ? ഹരേ കൃഷ്ണ. വന്നിട്ടുണ്ട് ലൈവ്. എന്നെ കണ്ടപ്പോ മനസ്സിലായി. രാവിലെ വന്നിട്ടില്ല, അതറിയില്ല. അന്ന് വന്നല്ലേ നമ്മുടെ മീറ്റിംഗിന് വന്നല്ലോ. ആ ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. ഉത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാം മഹ്യം ദദാതി സ്വപദാന്തികം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിധായകൃപപ്രദായിനെ ഗൗരഗദാധാമദായ നഗരഗ്രാമതാരിണെ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. സരസ്വതീ ദേവേ ഗർഗവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ. ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ വിസ്വാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഉപനിഷത്ത് ക്ലാസ് ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ നമ്മൾ ഇന്നൊരു പുതിയ ബുക്കിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരു ബുക്ക് കഴിഞ്ഞു, നമ്മൾ വിജയകരമായിട്ട് ഒരു ബുക്ക് പൂർത്തിയാക്കി രണ്ടാമത്തെ ബുക്കിലേക്ക് കടക്കുകയാണ്. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ച് പഠിക്കണം. കഴിഞ്ഞ ബുക്ക് പഠിച്ചതിനേക്കാൾ താല്പര്യത്തോടെ ഇത് പഠിക്കണം. കാരണം ഇതൊരു ഉപനിഷത്താ പഠിക്കാൻ പോകുന്നത് അല്ലേ. അപ്പൊ ഉപനിഷത്ത് പഠിക്കുമ്പോൾ നമ്മൾ അത്രയും ശ്രദ്ധ കൊടുത്ത് പഠിക്കണം. അതാണ് ഭഗവാന്റെ വാണിയായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ നമ്മൾ അത്രയും നന്നായിട്ട് ഇത് ശ്രദ്ധിച്ച് പഠിക്കേണ്ടതാണ്. അപ്പൊ കൃഷ്ണ കൃപാമൂർത്തി ദിവ്യ പൂജ്യ ശ്രീ ശ്രീമദ് എ സി ഭക്തി വേദാന്ത പ്രഭുപാദർ
അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ സ്ഥാപക ആചാര്യനാണ്. അദ്ദേഹമാണ് ഈശോപനിഷത്ത് നമുക്ക് പഠിക്കുന്ന വിധത്തില് എഴുതിയിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബാക്കി എല്ലാവരും മ്യൂട്ട് ചെയ്തു വന്ന്. രാധാ ഗോവിന്ദക്ക് ജയ്. ഈശോപനിഷത്തിന്റെ അവതാരികയാണ് നമ്മൾ ഇന്ന് പഠിക്കുക. ഇൻട്രൊഡക്ഷൻ ആണ്. അപ്പൊ വേദവിജ്ഞാനത്തിന്റെ പ്രാധാന്യം ഇതില് പറയുന്നുണ്ട്. വേദവിജ്ഞാനത്തിന്റെ പ്രാധാന്യം ഇതിൽ പറയുകയാണ്. അതേപോലെ തന്നെ എന്തിന് വേദവിജ്ഞാനം നമ്മൾ പഠിക്കേണ്ടതുണ്ട്, അതിന് നമ്മൾ എന്തിനു സ്വീകരിക്കണം എന്നുള്ളത് ഇതിൽ പറയുന്നുണ്ട്. അപ്പൊ വേദം എന്ന് പറയുന്ന എന്താണ്? ഹരേ കൃഷ്ണ. അറിവ്. അറിവാണ്. അപ്പൊ വേദം എന്ന് പറഞ്ഞാൽ അറിവ്. അപ്പൊ അതിന് നമ്മൾ പറയുന്നുണ്ട്, വേദം എന്ന് പറയുന്ന ആരാണ് സൃഷ്ടിച്ചത്? 15-ാം അധ്യായത്തിൽ നമ്മൾ 15-ാമത്തെ ശ്ലോകത്തിൽ ഭഗവത്ഗീതയെ പഠിച്ചിട്ടുണ്ട്. ഏതാണ്? സർവസ്വചാഹം ഹൃദയ മത്തസ്മൃതിർജ്ഞാനം അപോഹനം ച വേദൈശ്ച സർവ രഹമേവ വേദ്യോ വേദാന്തകൃത്വേദ വിദേവ ചാഹം. അപ്പൊ വേദങ്ങൾ സൃഷ്ടിച്ചത് ഭഗവാനാണ്. വേദത്തെ അറിയുന്നതും ഭഗവാനാണെന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്, അല്ലെ? അപ്പൊ വേദം എന്ന് പറയുന്ന ഭഗവാന്റെ ശബ്ദ അവതാരമായിട്ടാണ് പറയുന്നത്. ശബ്ദ അവതാരം, സൗണ്ട് ഇൻകാർണേഷൻ എന്നാണ്. ഇൻകാർണേഷൻ എന്ന് വെച്ചാൽ അവതാരം, അല്ലെ? ശബ്ദരൂപത്തില് ഭഗവാൻ അവതരിച്ചിരിക്കുന്നതാണ് വേദം. ഇത് ശബ്ദരൂപത്തിൽ അവതരിച്ചു എന്ന് പറയാൻ കാരണം എന്താണ്? നമ്മളിത് ഇത് പഠിച്ചത് എങ്ങനെയാണ്? പണ്ട് ഇതെങ്ങനെയാണ് കൈമാറിയിരുന്നത്? ഗുരു ശിഷ്യനെ പകർന്നു കൊടുത്തിരുന്നത് ഏതായിട്ടാണ്? വാമൊഴിയായിട്ടായിരുന്നു, അല്ലെ? അപ്പൊ ശ്രുതിയാണിത്, അല്ലെ? വാമൊഴിയായിട്ടാണ് പറഞ്ഞു കൊടുത്തിരുന്നത്. അതുകൊണ്ടാണ് ഇതിന് വേദം ഏതാന്ന് പറയുന്നത്? ശബ്ദ അവതാരം എന്ന് പറയുന്നത്. ഭഗവാന്റെ ശബ്ദ അവതാരം. ഇത് ഒരു വിത്ത് എന്ന് പറയുന്ന VIT എന്നാണ് ഇംഗ്ലീഷിൽ എഴുതുന്നത്. വിത്ത് എന്ന മൂലവാക്യത്തിൽ നിന്നാണ് ഈ വേദം എന്ന് പറയുന്ന വാക്കുണ്ടായത്. അപ്പൊ അതിന്റെ അർത്ഥം തന്നെ എന്താണ്? അറിവ്, അറിയുക, അല്ലെങ്കിൽ ഏതാണ്? അറിയേണ്ടത്. നമ്മളെല്ലാവരും അറിയേണ്ടത് എന്നാണ് അതിന്റെ അർത്ഥം. അറിവ് എന്ന് വെച്ചാൽ അറിയുക, അല്ലെ? ജ്ഞാനം. അല്ലെങ്കിൽ അറിയേണ്ടത്, എന്തിനെയാണോ അറിയേണ്ടത് അതാണ് വേദം എന്ന് പറയുന്നത്. അപ്പൊ ഈ വേദം ശബ്ദരൂപത്തിലാണ്, അത് പാട്ട് രൂപേണ. നമ്മൾ ഛന്ദസ് പഠിച്ചായിരുന്നു, അല്ലെ? 8 മീറ്റർ 11 മീറ്ററിലൊക്കെ നമ്മൾ ഭഗവത്ഗീത ചൊല്ലിയില്ലേ? അപ്പൊ ഇപ്പൊ ചൊല്ലിയത് സർവസ്വചാഹം 11 മീറ്ററിലാണ് വരുന്നത്, അല്ലെ? വേറെ പലതും നമ്മള് ഏതിലാ ചൊല്ലുന്നത്? 8 മീറ്റർ. അപ്പൊ മീറ്റർ എന്ന് പറയുന്നതാണ് ഛന്ദസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ശ്ലോകങ്ങളെല്ലാം ഛന്ദസ്സിലാണ് നമ്മൾ ചൊല്ലുന്നത്. അപ്പൊ അതിനൊരു ഈണമുണ്ട്, ആ ഈണത്തിലാണ് ചൊല്ലുന്നത്. അപ്പൊ ഒരു കൂട്ടം ഏതാണ്? മന്ത്രങ്ങൾ. ഇതൊക്കെ മന്ത്രങ്ങളാണ്, അല്ലെ? ആ മന്ത്രങ്ങൾ ചേരുമ്പോൾ അതിനെ ഏത് പേര് വിളിക്കും? സൂക്തം എന്ന് വിളിക്കും. ഇതൊക്കെ നമ്മൾ കേൾക്കാൻ പോകുന്ന വാക്കുകളാണ്, അതുകൊണ്ട് ശ്രദ്ധിക്കണം. സൂക്തം, അല്ലേ? അപ്പൊ പലതിലും സൂക്തങ്ങൾ എന്ന് പറയും. അപ്പം ആ സൂക്തം എന്ന് പറയുന്ന കുറച്ച് മന്ത്രങ്ങൾ ഒരുമിച്ച് ചേരുമ്പോ, അല്ലെങ്കിൽ ശ്ലോകങ്ങൾ ഒരുമിച്ച് ചേരുമ്പം അതിനെ സൂക്തം എന്ന് പറയും. അപ്പൊ കുറെ സൂക്തങ്ങൾ ചേരുമ്പോ എ കളക്ഷൻ ഓഫ് സൂക്താസ് എന്ന് പറയുന്നു. എ കളക്ഷൻ ഓഫ് സൂക്താസ്. സൂക്തങ്ങൾ ചേരുമ്പോ അതിന് സംഹിത. ഈ 3 വാക്കുകളും നമ്മൾ ശ്രദ്ധിക്കണം. ഏതാണ്? കുറെ മന്ത്രങ്ങൾ, വേദങ്ങളിലെ തന്നെ കുറെ മന്ത്രങ്ങൾ ഒരുമിച്ച് ചേരുമ്പോ അതിന് സൂക്തം. കുറെ സൂക്തങ്ങൾ ഒരുമിച്ച് ചേരുമ്പോ അതിനെ ഏത് പേര് വിളിക്കാം? സംഹിത എന്ന പേരിൽ വിളിക്കാം. അപ്പൊ ഇത് ഏതാണ്? ഈ വേദങ്ങളെ എന്തായിട്ട് പറയുന്നു? ഇത് ആര് രചിച്ചതെന്ന് നമ്മളിപ്പോ പറഞ്ഞു. ഭഗവാനാൽ രചിക്കപ്പെട്ടതാണ്, അല്ലെ? സൃഷ്ടിക്കപ്പെട്ടതാണ്. എഴുതപ്പെട്ടതല്ല, സൃഷ്ടിക്കപ്പെട്ടത്. വാമൊഴിയായിട്ട്
പറഞ്ഞു കൊടുക്കുകയാണ്. ബ്രഹ്മാവിന് പറഞ്ഞു കൊടുക്കുന്നു, ബ്രഹ്മാവ് നാരദർക്ക് പറഞ്ഞു കൊടുക്കുന്നു, നാരദർ ആർക്ക് പറഞ്ഞു കൊടുക്കുന്നു, വ്യാസദേവന് പറഞ്ഞു കൊടുക്കുന്നു അല്ലെ. വ്യാസദേവനിൽ നിന്ന് ഇങ്ങോട്ട് ശിഷ്യന്മാർക്ക് കിട്ടി. അപ്പൊ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു വേദേ ഉണ്ടായിരുന്നുള്ളൂ. ഭഗവാൻ പറഞ്ഞു കൊടുത്തപ്പോ ഒരു വേദമായിരുന്നു. ആ വേദമാണ് ബ്രഹ്മാവ് കേട്ടതും. പിന്നെ അത് കഴിഞ്ഞ് നാരദർ കേട്ടു. അത് കഴിഞ്ഞ് ഭഗവാനും അത് പറഞ്ഞു കൊടുത്തപ്പം വ്യാസദേവനാണ് അത് 4ആയിട്ട്, വ്യാസദേവന്റെ പടമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. വ്യാസദേവനാണ് അത് 4 വേദങ്ങളായിട്ട് മാറ്റിയത്. ഏതൊക്കെയാണ് 4 വേദങ്ങൾ? ഹരേ കൃഷ്ണ. ഋഗ്വേദം, ഋഗ്വേദം, സാമവേദം, അഥർവവേദം. അപ്പൊ ഈ 4 വേദങ്ങൾ ആരാണ് ആക്കിയത്? വ്യാസഭഗവാനാണ് ഇത് 4ആയിട്ട് മാറ്റിയത്. അങ്ങനെ കുറെ ശിഷ്യന്മാർക്ക് ഈ വേദങ്ങളെല്ലാം വീതിച്ചു കൊടുത്തു. എന്തിനു വേണ്ടിയിട്ട്? പഠനം നടത്തി എല്ലാം പഠിക്കണം. പഠിച്ചിട്ട് എന്താണ്? പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. ശ്രുതിയിലൂടെ കേൾക്കുന്നതിനെയാണ് നമ്മൾ ശ്രുതി എന്ന് പറയുന്നത് അല്ലെ. കേൾവി, ശ്രവണത്തിലൂടെ നമ്മൾ പഠിക്കുന്നതിനാണ് ശ്രുതി എന്ന് പറയുന്നത്. അപ്പൊ അവരെന്ത് ചെയ്യുന്നു? അതെല്ലാം പഠിച്ച് എന്ത് ചെയ്യുന്നു? മറ്റു ശിഷ്യന്മാർക്കും അവിടുന്ന് വേറെ ശിഷ്യന്മാർക്ക് ശിഷ്യർ അങ്ങനെ പോയി എല്ലാവർക്കും അത് കിട്ടുന്നു. അതാണ് ഇത് തുടക്കം എന്ന് പറയുന്നത്, ഒറിജിൻ എന്ന് പറയുന്നത് അതാണ്. പിന്നെ ഇതിന്റെ കുറെ പ്രത്യേകതകളുണ്ട്. വേദങ്ങളുടെ പ്രത്യേകത എന്താണ്? വേദങ്ങളുടെ പ്രത്യേകത, ഇത് ഭഗവാൻ രചിച്ചതാണ്, മനുഷ്യരാൽ രചിക്കപ്പെട്ടതല്ല. അതുകൊണ്ട് അതിനെ പറയുന്നു അപൗരുഷേയം. പൗരനാൽ രചിക്കപ്പെട്ടതല്ല, അപൗരുഷേയം എന്ന് പറയുന്നു. അപ്പൊ മനുഷ്യൻ എന്താണ് രചിക്കാത്തത്? എന്തുകൊണ്ടാണ്? മനുഷ്യന് 4 തെറ്റുകൾ പറ്റും. 4 തെറ്റുകളെ കുറിച്ച് നമ്മൾ പഠിക്കും. അവരുടെ കുഴപ്പം, അവർക്ക് കുറച്ച് ഡിഫക്ട്സ് ഉണ്ട്. അതിൽ ഒന്നാണ് തെറ്റ് പറ്റുക എന്നുള്ളത്. അപ്പൊ നമ്മളെല്ലാം പെർഫെക്റ്റ് ആയിരിക്കത്തില്ല അല്ലെ. 100% പെർഫെക്ഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ദൈവമാകും എന്ന് പറയും അല്ലെ. അപ്പൊ നമുക്ക് തെറ്റുകൾ പറ്റും. അതാണ് നമുക്കുള്ള ഒരു ന്യൂനത എന്ന് പറയുന്ന ഡിഫക്റ്റ്, ന്യൂനത. പിന്നെ വേറെ എന്തുണ്ട്? നമുക്ക് തെറ്റ് പറ്റും. പിന്നെ എന്താണ്? നമ്മൾ ഈ കാണുന്നതെല്ലാം മായയാണ് അല്ലെ. അപ്പൊ നമ്മൾ മായയാൽ അപഹരിക്കപ്പെടും. അപ്പൊ നമ്മളെ മായ എന്ത് ചെയ്യും? സ്വാധീനം ചെലുത്തും. അപ്പൊ നമ്മൾ മായയ്ക്ക് പുറകെ പോകും അല്ലെ, ഭഗവാനെ അങ്ങ് മറക്കാം. അപ്പൊ അതാണ് 2ാമത്തെ ന്യൂനത എന്ന് പറയുന്നത്. 3ാമത്തത് നമുക്ക് എന്താണ്? ചതിക്കാനുള്ള പ്രവണതയുണ്ട്. അപ്പൊ ഏതാണ്? എന്ത് കാര്യം വരുമ്പോഴും നമുക്കിപ്പോ ഒന്ന് അറിഞ്ഞുകൂടാ. അപ്പൊ നമ്മളൊന്ന് ബുക്കി നോക്കി പറയാന്ന് വിചാരിക്കും അല്ലെ. അതൊരു തരം ചീറ്റിംഗ് അല്ലേ. അപ്പൊ പറയും ബുക്ക് നോക്കാതെ നമ്മൾ പറയണമെന്ന് പറയുമ്പോ എന്നിട്ട് ബുക്കി നോക്കിയാൽ അതൊരു തരം ചീറ്റിംഗ് ആവും അല്ലെ. അപ്പൊ അതാണ് നമുക്ക് നിസ്സാര കാര്യത്തിന് പോലും നമ്മൾ എന്ത് ചെയ്യുന്നു? ചതിക്കാൻ ശ്രമിക്കുക എന്നാണ്. അറിയാതെയാണ് നമ്മളത് ഒരു വളണ്ടറി ആയിട്ട് വരുന്ന ഒരു പ്രവർത്തനമായിട്ടാണ് വരുന്നത്. നമ്മൾ വേണമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതല്ല. നമ്മൾ എന്ത് ചെയ്യും? അറിയാതെ തന്നെ ചെയ്തു പോകും, തെറ്റുകൾ ചെയ്തു പോകും. മായ നമ്മളെ എന്ത് ചെയ്യും? സ്വാധീനിക്കും. മായയുടെ സ്വാധീനത്തിൽ നമ്മൾ പെടും. അതൊന്നും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല. അപ്പൊ ചതിക്കുന്നതും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, ചിലപ്പം അറിയാതെ തന്നെ നമ്മൾ അതങ്ങ് ചെയ്യുന്നതാണ്. പിന്നെ ഒന്നെന്താണ്? അപൂർണം എന്ന് പറയുന്നു. നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ അപൂർണമാണ്, പൂർണ്ണതയില്ലാത്തതാണ്. കാരണം നമ്മൾ എന്താണ്? ദൂരെ ഇരിക്കുന്ന ഒരു ഓറഞ്ചിനെ കണ്ടാല് നമ്മൾ പറയും ഓ നല്ല ഓറഞ്ച്. പക്ഷെ അടുത്തെടുത്ത് നോക്കുമ്പോൾ അല്ലെങ്കിൽ പൊളിച്ചു നോക്കുമ്പോഴേ നമ്മൾ മനസ്സിലാക്കുന്ന അത് അഴുകിയതാണ് അല്ലെ. ദൂരെ കാണുമ്പം ഇവിടെ ഉദാഹരണം പറയുന്നുണ്ട്, സൂര്യനെ നമ്മൾ കാണുന്നത് വളരെ ചെറുതായിട്ടാണ് അല്ലെ. പക്ഷെ വാസ്തവത്തിൽ സൂര്യൻ എന്താണ്? ഏറ്റവും പല പല ഗോളങ്ങളെക്കാളും അല്ലെ, ഗ്രഹങ്ങളെക്കാളും വലുതാണ് സൂര്യൻ. പക്ഷെ നമ്മൾ കാണുന്നത്, ചന്ദ്രനെ കണ്ടാൽ ചിലപ്പോൾ നമ്മൾ അതിനേക്കാൾ വലുതെന്ന് നമുക്ക് ചിലപ്പോൾ തോന്നും. അപ്പൊ സൂര്യനെ നമ്മൾ ചെറുതായിട്ട് കാണുന്നു. പക്ഷെ അത് യഥാർത്ഥത്തിലുള്ള സൂര്യന്റെ വലിപ്പം അല്ല കാണുന്നത്. കാരണം എന്താണ്? നമ്മുടെ കണ്ണ് എന്താണ്? അപൂർണമാണ് എന്നുള്ളതാണ്. അപ്പൊ ഈ 4 ഡിഫക്റ്റുകൾ, ന്യൂനതകൾ നമുക്കുള്ളത് കൊണ്ട്, മനുഷ്യർക്കുള്ളത് കൊണ്ട്, മനുഷ്യർ എഴുതുന്നതെന്നും
എന്താകത്തില്ല, പൂർണ്ണതയുള്ളതായിരിക്കത്തില്ല, ശരിയായിരിക്കത്തില്ല, യാഥാർത്ഥ്യമായിട്ടുള്ള വസ്തുത ആയിരിക്കത്തില്ല എന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷെ ഇത് ഭഗവാനിൽ നിന്ന് നേരിട്ട് ലഭിച്ചത് കൊണ്ട് അതിനെന്ത് കാണും? വാസ്തവത അല്ലെ, അത് യാഥാർത്ഥ്യമായിരിക്കും. അത് ആധ്യാത്മിക ലോകത്തിൽ നിന്ന് വന്ന കാര്യമാണ്, ഭഗവാന്റെ ലോകത്തിൽ നിന്ന് വന്നതാണ് അല്ലെ, ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അതെന്താണ്? പൂർണ്ണവുമാണ്. അതാണ് ഒരു പ്രത്യേകത, വേദങ്ങളുടെ ഒരു പ്രത്യേകത. രണ്ടാമത്തെ വേദം നേരത്തെ ഞാൻ പറഞ്ഞു, ശ്രുതിയാണ്, കേട്ട് പഠിക്കുകയാണ് ചെയ്തത്. ഇപ്പോഴൊക്കെയാണ് അത് എഴുതപ്പെട്ടത് അല്ലെ. അപ്പൊ മുമ്പൊക്കെ അതെന്തായിരുന്നു? കേട്ട് പഠിക്കുകയാണ്, ശ്രവണത്തിലൂടെ. അതാണ് നമ്മൾ ഭക്തിയുടെ സേവനത്തില് ശ്രവണം ആദ്യമായിട്ട് വരുന്നത് അല്ലെ. ശ്രവണം, കീർത്തനം, സ്മരണം എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് കേട്ട് പഠിക്കുന്നതാണ്. അപ്പൊ കേട്ട് പഠിക്കുന്നത് എവിടെ നിന്നായിരിക്കണം? ആധികാരികമായ ഉറവിടത്തിൽ നിന്നായിരിക്കണം. അപ്പൊ കൃഷ്ണൻ ഭഗവാൻ എന്ത് ചെയ്തു? ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു. ബ്രഹ്മാവ് എന്താണ്? ഒരു ആധികാരിക ഉറവിടമായിട്ട് ആർക്ക് പറഞ്ഞു കൊടുക്കുന്നു? നാരദർക്ക് അല്ലെ. നാരദർ ഉറവിടം ഏതാണ്? ശരിയായിട്ടുള്ള ഉറവിടമാണ്. കാരണം എന്താണ്? ഭഗവാനിൽ നിന്ന് ബ്രഹ്മാവ് കേട്ടു, ബ്രഹ്മാവിൽ നിന്ന് നാരദർ കേൾക്കുന്നു, നാരദർ വ്യാസ മഹർഷിക്ക് പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ അതെല്ലാം ഏതാണ്? ശരിയായിട്ടുള്ള ഉറവിടങ്ങളാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് അതെന്തായിരിക്കും? അതും സ്വീകാര്യമായിട്ടുള്ളതാണ്, അത് സത്യമായിട്ടും മാറും. നമ്മൾ പറയുന്ന ഉദാഹരണം കൊടുത്തിരിക്കുന്നു, മാതാവിനെ പോലെ ഏതാണ്? ശരിയാണ് ഇത് എന്നാണ് പറയുന്നത്. അപ്പൊ ഉറവിടം ഏതാണ്? മാതാവിനെ പോലെയാണ്. ഉദാഹരണം പറയുന്നത്, മാതാവാണ് പിതാവിനെ കാണിച്ചു തരുന്നത്. ഇതാണ് നിന്റെ അച്ഛൻ എന്ന് പറയുമ്പോൾ കുട്ടികൾ ആളിനെ അച്ഛ എന്ന് വിളിക്കും അല്ലെ. അതേപോലെ മാതാവും പിതാവും കൂടെയാണ് നമുക്ക് കുട്ടികൾക്ക് ആരെ കാണിച്ചു കൊടുക്കുന്നത്? ഗുരുവിനെ കാണിച്ചു കൊടുക്കുന്നത് അല്ലെ. ഗുരു പറയുന്നു ദൈവമുണ്ട്, ഇതാ നമുക്ക് ദൈവത്തിനെ കാണേണ്ട വഴികൾ എന്നൊക്കെ ഗുരു പറഞ്ഞു കൊടുക്കും അല്ലെ. അപ്പൊ ദൈവത്തിലേക്ക് നയിക്കാൻ ആരാണ്? ചെറിയ ക്ലാസ്സുകളിൽ അല്ലെ, ഗുരുവാണ്. അപ്പൊ അതൊക്കെ ശരിയായിട്ടുള്ള ഉറവിടങ്ങളാണ്. ഗുരു പറയുമ്പോഴും മാതാവ് പറയുമ്പോഴും ഒക്കെ എല്ലാവരും വിശ്വസിക്കാം എന്നുള്ളതാണ്. അപ്പൊ വിശ്വസനീയമായിട്ട് വരുന്നതാണ്. കാരണം ഉറവിടം എന്താണ്? ശരിയായ ഉറവിടത്തിൽ നിന്നാണ് വരുന്നത്. പിന്നെ പറഞ്ഞു ഇത് സത്യമാണ് എന്നാണ് പറഞ്ഞല്ലേ. അപ്പൊ ഇത് സ്വയം സിദ്ധമായ സത്യങ്ങളാണ് എല്ലാവരും സ്വീകരിക്കുന്നത്. വേദങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? സത്യമാണ്. അപ്പൊ അതുകൊണ്ട് എന്താണ്? ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ടതായത് കൊണ്ട് തന്നെ അത് സത്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വിശ്വസിക്കുന്നു, നമുക്ക് സ്വീകരിക്കേണ്ടതാണ്, നമ്മൾ അത് സ്വീകരിക്കണം. അപ്പൊ ഇവിടെ ഉദാഹരണം പറയുന്നുണ്ട്, വേദങ്ങൾ പറഞ്ഞത് കൊണ്ട് നമ്മൾ അത് ശരിയായിട്ട് വിശ്വസിക്കുന്നു എന്നതിന് ഒരു ഉദാഹരണം ഇവിടെ പറയുന്നുണ്ട്. മലം എന്ന് പറയുന്നത് ഒരു വൃത്തിഹീനമായ വസ്തുവായിട്ടാണ് എല്ലാവരും കണക്കാക്കുന്നത് അല്ലെ. അതേസമയം പശുവിന്റെ മലം എന്താണ്? ചാണകം ഭയങ്കര ശുദ്ധിയാണ് അല്ലെ. അപ്പൊ ഇത് രണ്ടും വേദത്തിലാണ് പറയുന്നത്. സാധാരണ മലം എന്ന് പറയുന്നത് വൃത്തിഹീനമാണ്, അത് തൊട്ടാൽ നമ്മൾ കുളിക്കണം എന്ന് പറയും. അതേസമയം വൃത്തിഹീനമായിട്ടുള്ള ഒരു സ്ഥലം മെഴുകുന്നതിന് വേണ്ടിയിട്ട് ഏതുപയോഗിക്കുന്നു? പശുവിന്റെ മലമായ ചാണകം ഉപയോഗിക്കുന്നു. അപ്പൊ ഇത് രണ്ടും വേദങ്ങളിലാണ് പറഞ്ഞിരിക്കുന്നത്. അത് നമ്മൾ എന്ത് ചെയ്യുന്നു? അതേപോലെ വിശ്വസിക്കുന്നു. കാരണം ശരിയായ ഉറവിടത്തിൽ നിന്ന് വന്നതുകൊണ്ട്. അതേപോലെ തന്നെ ഇത് പരമ്പര വഴിയാണ് കിട്ടേണ്ടത്, ഗുരു ശിഷ്യ പരമ്പര. പറഞ്ഞതുപോലെ ഭഗവാൻ ബ്രഹ്മദേവന്, ബ്രഹ്മൻ നാരദ മഹർഷിക്ക്, നാരദ മഹർഷി വ്യാസദേവന്, വ്യാസദേവൻ ശിഷ്യന്മാർക്ക്, അങ്ങനെ പരമ്പര വഴി ഗുരു ശിഷ്യ പരമ്പര വഴി പകർന്നു കിട്ടേണ്ടതാണ് വേദം. അപ്പൊ അത് അതിന്റെ ഒരു സവിശേഷതയാണ് പറയുന്നത്. അപ്പൊ ഇത് നേരത്തെ പറഞ്ഞു, ഗുരുവിൽ നിന്ന് ശ്രവിച്ചാണ് ഇത് നമ്മൾ കേൾക്കേണ്ടത്, ഓർത്ത് ചൊല്ലേണ്ട പഠിക്കേണ്ട കാര്യമാണ് ഏതാ? ശ്രുതി. ഈ ശ്രുതിയായിട്ടുള്ള വേദം. പക്ഷെ ആദ്യ വേദം ഒന്നേ ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു? അന്നുള്ളവരൊക്കെ നമ്മളെക്കാളും ബുദ്ധിയുള്ളവരാണ്, ഇതൊക്കെ സത്യയുഗത്തിലൊക്കെ വരുന്ന കാര്യങ്ങളാണ് അല്ലെ. അപ്പൊ അവർക്ക് ജീവിത ദൈർഘ്യം കൂടുതൽ ഉണ്ടായിരുന്നു, അവർ ബുദ്ധിയുള്ളവരായിരുന്നു, കൂടുതൽ അത്രയധികം ഏതാണ് ജ്ഞാനമുള്ളവരും വിശ്വാസമുള്ളവരും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് അവർക്ക് ഗുരുവിൽ നിന്ന് കേട്ട് ചൊല്ലി പഠിക്കാനായിട്ട് സാധിച്ചു. അതേസമയം 5000 വർഷം മുമ്പാണ് ഇത് 4 വേദങ്ങളായിട്ട് വ്യാസദേവൻ മാറ്റിയെടുത്തത്, ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്തത്. അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ 4 വേദങ്ങളാക്കിയത്?
കലികാലം വന്നപ്പോ 5000 വർഷം മുമ്പ് കലികാലം തുടങ്ങിയല്ലേ. കലികാലത്തിൽ ഒരുപാട് ന്യൂനതകളുണ്ടല്ലേ. അത് ഏതിൽ പറയുന്ന ഭാഗവതത്തില് 1-ാം സ്കന്ധത്തില് തന്നെ 1-ാം അധ്യായത്തില് 10-ാമത്തെ ശ്ലോകം പറയുന്നു, പ്രായേണ അല്പായുഷു സഭ്യ കലാപസ്മിൻ യുഗേ ജനാഹ മന്ദ സുമന്ദമതിയോ മന്ദഭാഗ്യാഹി ഉപദ്രുതാഹ എന്നാണ്. കാരണം അല്പായുസ്, ഏറിയാൽ 100 വർഷമേ ഉള്ളൂ അല്ലെ, അത്രയും പോകത്തില്ല. അപ്പോ 100 വർഷമേ ഏറ്റവും കൂടിയതായിട്ടുള്ളൂ. പിന്നെ എന്താണ്, മണ്ടന്മാരാണ്. മന്ദ എന്ന് പറയുമ്പോൾ മണ്ടന്മാരാണ് അല്ലെ. അപ്പൊ അവർക്ക് വലിയ ബുദ്ധിയൊന്നും ഇല്ല, അതേപോലെ ഭാഗ്യഹീനന്മാരുമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അവരും അതേപോലെ തന്നെ ഭാഗ്യഹീനന്മാരായ അവർക്ക് ശരിയായിട്ടുള്ള വഴി ഏതാന്ന് അറിയാത്തത് കൊണ്ട് അവർ തെറ്റായ പാതയിലൂടെ പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കലികാലത്തില് ജനങ്ങൾക്ക് കൂടുതൽ പറഞ്ഞു കൊടുക്കാനായിട്ട് ഒരു വേദത്തിന് 4ആക്കി മാറ്റി പല പല വേദങ്ങളാക്കി, അങ്ങനെയാണ് ഋഗ്വേദ, യജുർവേദ, സാമ, അഥർവയാക്കി മാറ്റിയത്. അത് ശിഷ്യന്മാര് കുറെ കൂട്ടം ശിഷ്യന്മാര് എന്ത് ചെയ്ത് പഠിച്ച് മറ്റുള്ളവർക്ക് വാമൊഴിയായിട്ട് പകർന്നു കൊടുത്തത് ആദ്യകാലങ്ങളില്. പിന്നെ എന്ത് ചെയ്തു, കുറച്ചും കൂടെ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് വ്യാസദേവൻ എന്ത് ചെയ്തു, ഇതിന് വ്യാഖ്യാനങ്ങൾ എഴുതി. വേദങ്ങൾക്ക് വ്യാഖ്യാനങ്ങൾ എഴുതി. അതിനെ അറിയപ്പെടുന്നത് വേദാന്ത സൂത്രം എന്നാണ് അറിയപ്പെടുന്നത്. സമ്മറി എഴുതി, സാരാംശം എഴുതി. ഇവയ്ക്കെല്ലാം ഏതാണ് സാരാംശം എഴുതി. അപ്പൊ അത് വേദാന്ത സൂത്രമാക്കി മാറ്റി. ആ സൂത്രങ്ങൾ എന്താണ്, മനസ്സിലാക്കാനും ബുദ്ധിമുട്ടായിട്ടുള്ള സാധാരണക്കാർക്ക്, അവർക്ക് വേണ്ടിയിട്ട് ബുദ്ധി വീണ്ടും കുറഞ്ഞവർക്ക് വേണ്ടിയിട്ടാണ് പുരാണങ്ങളും മഹാഭാരതം ഒക്കെ രചിച്ചത് എന്നാണ് പറയുന്നത്. അപ്പൊ മഹാഭാരതവും പുരാണങ്ങളും വ്യാസദേവൻ രചിച്ചത് എന്താണ്, ഏറ്റവും ബുദ്ധി കുറഞ്ഞവർക്ക് വേണ്ടിയിട്ടെന്നാണ് പറയുന്നത്. പുരാണം എന്ന് പറയുമ്പോൾ ഓൾഡ് സ്റ്റോറീസ് എന്നാണ് പറയുന്നത്. ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട പല പല കഥകളും ഒക്കെയാണ് ഏതിൽ വരുന്നത്, പുരാണങ്ങളില്. മഹാഭാരതം നമുക്കറിയാം. മഹാഭാരത യുദ്ധം പ്രധാനമായിട്ട് ആരുമായിട്ട് ബന്ധപ്പെടുന്നു, ഭഗവാനുമായിട്ടും കൗരവരും പാണ്ഡവരുമായിട്ട് ബന്ധപ്പെടുന്നതാണ് അല്ലെ. അതിൽ പ്രധാന റോൾ ആർക്ക് തന്നെയാണ്, ഭഗവാന് തന്നെയാണ് പ്രധാനപ്പെട്ട റോൾ വരുന്നത്, ഭഗവാൻ. അപ്പൊ അതൊക്കെ ബുദ്ധി കുറഞ്ഞവർക്ക് വേണ്ടിയാണ്. അപ്പൊ ഏറ്റവും ബുദ്ധിയുള്ളവർ വേദങ്ങൾ പഠിക്കും അല്ലെ. അത് കഴിഞ്ഞിട്ട് വേദാന്ത സൂത്രം പഠിക്കുന്നു. അത് ചുരുക്കി എഴുതിയതാണ്. എല്ലാ വേദങ്ങളും പഠിച്ച് മനസ്സിലാക്കാനായിട്ട് പറ്റിയില്ലെങ്കിൽ അതിന്റെ സംക്ഷിപ്ത രൂപം, അതാണ് വേദാന്ത സൂത്രം. അത് കഴിഞ്ഞിട്ടാണ് പുരാണങ്ങളും മഹാഭാരതവും ഒക്കെ വരുന്നത്, ഏറ്റവും ബുദ്ധി കുറഞ്ഞവർക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഈ വേദങ്ങൾ പഠിക്കുന്നതിന് പല ഉദ്ദേശ്യങ്ങളുണ്ട്. എന്തായിരിക്കും ഉദ്ദേശ്യം, ഏതായിരിക്കും വേദങ്ങളുടെ, നമ്മൾ പലപ്പോഴും ഭഗവത്ഗീത ക്ലാസ്സിൽ പറഞ്ഞത്. വേദങ്ങൾ പഠിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്, ഭഗവാനാ രചിച്ചത്. അപ്പൊ ആർക്ക് വേണ്ടിയിട്ടാണിത്, ആരെ അറിയാനായിട്ടാണ്, നമ്മൾ ഭഗവാന്റെ മക്കളാണ് അല്ലെ. അപ്പൊ ഭഗവാനെ അറിയണം അല്ലെ, സാക്ഷാത്കരിക്കണം അല്ലെ നമ്മൾ. അപ്പൊ തിരിച്ച് നമുക്ക് ധാമത്തിൽ പോകണം. അപ്പൊ ഭഗവാനെ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കൃഷ്ണനെ മനസ്സിലാക്കി എന്ത് ചെയ്യണം, നമ്മൾ ഇവിടെ ഗോലോകത്തോ വൈകുണ്ഠത്തിലോ ഒക്കെ തിരിച്ചു പോകണം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഈ വേദ പഠനം. അതുകൊണ്ട് 15-ാം അധ്യായ പുരുഷോത്തമ യോഗത്തില് ഭഗവാൻ പറയുന്നത്, ഞാൻ തന്നെ രചിച്ചതാണ് വേദവും വേദാന്തവും, അത് ശരിയായിട്ട് അറിയുന്നത് ഞാൻ തന്നെയാണ് എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനെ അറിയാൻ തന്നെയാണ് ഇത് രചിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ആ തരത്തില് പ്രധാന ഉദ്ദേശ്യം വേദങ്ങളുടെ ഭഗവാനെ അറിയുക എന്നത് തന്നെയാണ്. കാരണം എന്താണ്, ഭഗവാനാണ് ഏറ്റവും ഉന്നതനായ അധികാരി അല്ലെ. എല്ലാം സൃഷ്ടിച്ചതും എല്ലാം ഭഗവാനല്ലേ. അപ്പൊ എല്ലാത്തിന്റെ ഉന്നത അധികാരി എന്ന് പറയുന്നത് ഭഗവാൻ, ദ ഹയസ്റ്റ് അതോറിറ്റി എന്ന് പറയുന്നത്. അപ്പൊ ആ അധികാരി എന്നുള്ളത് എല്ലാവരും അംഗീകരിച്ചിട്ടുണ്ട്. ബ്രഹ്മാവ് ബ്രഹ്മസംഹിതയിലും വൈഷ്ണവരായിട്ടുള്ള രാമാനുജൻ, മാധവാചാര്യൻ, പിന്നെ വിഷ്ണുസ്വാമി എല്ലാവരും ഇത് അംഗീകരിക്കുകയും ചെയ്തു. ഇവൻ ആരാണ്, മായാവാദി എന്ന് നമ്മൾ പറയുന്ന ആദിശങ്കരൻ വരെ ഇത് അംഗീകരിച്ചു. അവ്യക്തഗതവാദികളാണ്
മായാവാദികളെന്ന് നമ്മൾ പറയുന്നത് അല്ലെ. അതില് ആദിശങ്കരനാണ് അതില് പ്രധാനപ്പെട്ട ആളല്ലേ. അപ്പൊ അദ്ദേഹം പോലും അംഗീകരിച്ചു ഏതാണ് ഭഗവാൻ കൃഷ്ണനാണ് ഏറ്റവും ഉന്നതനായിട്ടുള്ള അധികാരി എന്ന്. ഭജഗോവിന്ദത്തില് അദ്ദേഹം അത് സ്ഥാപിക്കുകയും ചെയ്യുന്നു. അപ്പൊ അത് കാരണം എന്താണ്, ഭഗവത്ഗീതയെ നമ്മൾ ഏറ്റവും ഉന്നതമായിട്ടുള്ള ഗ്രന്ഥമായിട്ട് അതീന്ദ്രിയ ഗ്രന്ഥമായിട്ട് നമ്മൾ കണക്കാക്കുകയും ചെയ്യുന്നുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്ന അറിവ്, ഇപ്പൊ വേദങ്ങളെ കുറിച്ച് അറിയുന്നത് എങ്ങനെയാണെന്ന് അടുത്ത് പറയുന്നത്. എങ്ങനെ വേദങ്ങളെ കുറിച്ച് അറിയാം? വേദം എന്ന് പറയുന്നത് അറിവാണ് അല്ലെ. അപ്പൊ ആ അറിവ് എങ്ങനെ നേടും എന്നുള്ളതാണ് അടുത്ത് പറയുന്നത്. ഹരേ കൃഷ്ണ. രണ്ട് വഴിയാണ്, ആരോഹണ പ്രക്രിയ പിന്നെ അവരോഹണ പ്രക്രിയ എന്നുള്ള രണ്ട് വഴിക്കാണ് നമ്മളിത് മനസ്സിലാക്കുന്നത്. അറിവ് എന്ന് പറയുന്നത് ആരോഹണ പ്രക്രിയ, പിന്നെ ഏതാണ് അവരോഹണ പ്രക്രിയ. കുറച്ചേ ഉള്ളു. ആരോഹണവും അവരോഹണവും എന്ന് വെച്ചാൽ ഒന്ന് അസെൻഡിങ് ആണ്, മേളിലോട്ട് പോകും. ഒന്നെന്താണ്, മുകളിൽ നിന്ന് താഴോട്ട് വരും, ഡിസെൻഡിങ് ആണ് അല്ലെ. അപ്പൊ ആരോഹണ പ്രക്രിയ എന്ന് പറയുന്നത് ഏതാണ്, അസെൻഡിങ് ആണ്. അത് അപൂർണമാണ്, താഴെ നിന്ന് മേളിലോട്ട് പോകുന്നതാണ് ആരോഹണ പ്രക്രിയ. ഇതാ. അപ്പൊ ആരോഹണ പ്രക്രിയ നമ്മൾ എന്താ പറയാം, പിന്നെ അത് മുകളിൽ നിന്ന് താഴോട്ട് വരുന്നതാണ് അല്ലെ. രണ്ടാമത്തേതാണ് അവരോഹണ പ്രക്രിയ എന്നാണ് പറയുന്നത്. അപ്പൊ അത് എവിടെ നിന്നാണ്, ആരോഹണ പ്രക്രിയ എന്ന് പറയുമ്പോൾ താഴെ നിന്ന് മേളിലോട്ട് പോകും. അവരോഹണ പ്രക്രിയ എന്ന് പറയുമ്പോൾ മുകളിൽ നിന്ന് താഴോട്ട് വരും. മുകളിൽ നിന്ന് താഴോട്ട് വരുന്നു. അപ്പൊ ഇതാണ് ശരിക്കും. അതിന് നമ്മൾ വേറൊരു പേരിൽ പറയുന്നതാണ് അനുമാനം, ഇത് നിഗമനം. ആരോഹണ പ്രക്രിയയെ നമ്മൾ ഏത് പേരിൽ വിളിക്കുന്നു? അനുമാനം. പിന്നെ അതേസമയം അവരോഹണ പ്രക്രിയയെ ഏത് പേരിൽ വിളിക്കുന്നു? നിഗമനം. അങ്ങനെ രണ്ട് ഇത്. അപ്പൊ ഒന്ന് അസെൻഡിങ് ആണ്, ഒന്ന് ഡിസെൻഡിങ് ആണ് അല്ലെ. ഇതാ താഴെ നിന്ന് മേളിലോട്ട് പോകുന്നു, ഒന്ന് മേളിൽ നിന്ന് താഴോട്ട് വരുന്നു. അപ്പൊ ഇത് എന്താണ്, വേദം എന്ന് പറയുമ്പോ ഭഗവാനിൽ നിന്ന് നേരിട്ട് വന്നതാണ് അല്ലെ. അപ്പൊ നമ്മൾ എന്താണ്, മേളിൽ ഭഗവാനിൽ നിന്ന് നേരിട്ട് വരുമ്പോ നമ്മൾ അതിനെ പൂർണ്ണമായിട്ടുള്ളത് എന്ന് പറയും അല്ലെ. അതേസമയം നമ്മൾ അല്ലാതെ കണ്ടുപിടിക്കുന്നത്, മനുഷ്യൻ കണ്ടുപിടിക്കുന്നതാകുമ്പം അപൂർണമായിട്ടാണ് അല്ലെ, അപൂർണമായിട്ടാണ് വരിക. മനുഷ്യൻ കണ്ടുപിടിക്കുന്നെങ്കിൽ അത് പിന്നെ അപൂർണമാണ്. ഇപ്പൊ നമ്മൾ ഒരു സിദ്ധാന്തം പറയുന്നു, അത് നമ്മൾ ഇംഗ്ലീഷിൽ ഇതൊക്കെ റിസർച്ചിൽ വരുന്നതാണ്, റിസർച്ച് മെത്തേഡിൽ വരുന്നതാണ്. അപ്പൊ സിദ്ധാന്തം ഒരു ഹൈപ്പോത്തിസിസ് പറയും. അപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ഒരു ഹൈപ്പോത്തിസിസ് പറയും, അതിന് ഒരു ടെൻഡേറ്റീവ് ഹൈപ്പോത്തിസിസ് കൊടുക്കും. അത് കഴിഞ്ഞ് പിന്നെ അതിന് നമ്മൾ ഒബ്സർവ് ചെയ്യും, പരീക്ഷണമൊക്കെ നടത്തി അവസാനം നമ്മൾ കൺക്ലൂഷനിലെത്തും. നമ്മൾ സിദ്ധാന്തം ശരിയെന്നോ തെറ്റെന്നോ സ്ഥാപിക്കും. അതാണ്. അപ്പൊ അതിന് കുറെ അധികം സമയമെടുക്കും, ഒരുപാട് പിന്നെ ബുദ്ധിമുട്ടൊക്കെ ഉള്ള കാര്യമാണ് അല്ലെ. അതിലപ്പോ എന്താണ്, ശരിയാകണമെന്നില്ല, കാരണം മനുഷ്യർ ചെയ്യുന്നതാണ്. അപ്പൊ അതിൽ ചിലപ്പോൾ തെറ്റ് പറ്റാം. അതേസമയം ഭഗവാനിൽ വരുന്നതാണെങ്കിലോ, അനുമാനമാണെങ്കിലോ, ഭഗവാനിൽ നിന്ന് അറിവ് അല്ലെ, അവിടെ നിന്ന് മാതൃക കിട്ടുന്നു എന്ന് വെച്ചാൽ ഉന്നത ആചാര്യന്മാര്, എന്നിട്ട് നമ്മൾ ആചാര്യന്മാര് പറയുന്നതെല്ലാം ശരിയാണ് എന്ന് താൽക്കാലികമായിട്ട് നിശ്ചയിക്കും. എന്നിട്ട് നമ്മൾ അവസാനം കൃഷ്ണൻ പറഞ്ഞത്, വേദങ്ങൾ പറയുന്നതെല്ലാം ശരി തന്നെ എന്ന് നമ്മൾ ഉറപ്പിക്കുകയാണ്. അതേസമയം ഇവിടെ നമ്മൾ മനുഷ്യർ ഓരോ കണ്ടുപിടുത്തങ്ങൾ നടത്തി ഒക്കെ ചെയ്യുന്നതാണ്. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ഏതാണ്, അതില് തെറ്റ് പറ്റാം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം അതാണ് തെളിവുകളായിട്ട് അടുത്ത 3 തെളിവുകളായിട്ട് പറയുന്നത്. ഇത് 2 പ്രക്രിയയാണ്, 2 മാർഗത്തെയാണ് ഇവിടെ പറഞ്ഞത്. ഇതാ 3 വഴികളെ, തെളിവുകളെ കുറിച്ച് പറയുന്നു.
അതിൽ പറയുന്നത് പ്രത്യക്ഷ പ്രമാണം, അനുമാന പ്രമാണം, പിന്നെ ഏതാണ് ശബ്ദ പ്രമാണം. പ്രമാണം എന്ന് വെച്ചാൽ നമ്മൾ ഏതാണ് അടിസ്ഥാന ഡോക്യുമെന്റ് നമ്മൾ പറയില്ല, അതേപോലെയാണ്. അപ്പൊ അതിൻ്റെ തെളിവാണ്, ഡോക്യുമെന്റ് ആണ്. ഒന്ന് പ്രത്യക്ഷ ഇതാണ് പ്രമാണം. പ്രത്യക്ഷ പ്രമാണം എന്ന് പറയുമ്പോൾ ഇന്ദ്രിയങ്ങൾക്ക് നേരിട്ട് ഇതാണ് സ്വായത്തമാക്കാൻ പറ്റുന്നതാണ്. അതാണ് പ്രത്യക്ഷ പ്രമാണം. നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നു, സൂര്യനെ കണ്ണുകൊണ്ട് കാണുന്നു. അപ്പൊ കണ്ണുകളിൽ നമ്മൾ നോക്കിയപ്പോ, കണ്ണുകൊണ്ട് നമ്മൾ നോക്കിയപ്പോ സൂര്യനെ ചെറുതായിട്ടാണ് കണ്ടത്, അല്ലെ? അതേസമയം അതിന്റെ ശരിക്കുള്ള വലിപ്പം നമ്മൾ കാണുന്നില്ല. അതാണ് പ്രത്യക്ഷത്തെ കണ്ടത്, അല്ലെ? അതേസമയം അനുമാന പ്രമാണം എന്ന് പറയുമ്പോൾ അതെന്താണ്? ഹൈപ്പോത്തിസിസ്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഹൈപ്പോസിസ്. അവിടെ നമ്മൾ യുക്തിചിന്ത ഉപയോഗിക്കും. ഇത് ശരിയാണോ, അത് ശരിയാണോ എന്നൊക്കെ നമ്മൾ അനുമാനിക്കും. അപ്പൊ അനുമാനിച്ച് പറയുന്നത്, നമ്മളിപ്പോ ഏതെങ്കിലും ഒരു ചോദിക്കുമ്പോ ഞാൻ എൻ്റെ അനുമാനത്തിൽ നിന്ന് പറയുന്നതാണ് എന്ന് നമ്മൾ പറയാറുണ്ട്, അല്ലെ? എന്ന് വെച്ചാൽ എനിക്ക് ശരിയെന്ന് തോന്നിയത് ഞാൻ പറയുന്നു. അവിടെയാണ് ലോജിക് എന്ന് പറഞ്ഞത്. അപ്പൊ എനിക്ക് ശരിയെന്ന് തോന്നിയത് ഞാൻ പറയുന്നു എന്ന് പറയാം. അപ്പൊ ഇതെനിക്ക് ശരിയാന്ന് തോന്നുന്നു, ഞാൻ അങ്ങനെ അനുമാനിക്കുന്നു എന്ന് പറയുന്നതാണ്. അപ്പൊ അങ്ങനെ അനുമാനം, അത് ചിലപ്പോ എന്താണ്, അത് ഒരു തിയറി മാത്രമേ ഉള്ളൂ. അതും പെർഫെക്റ്റ് ആയിരിക്കണമെന്നില്ല, പൂർണ്ണമായിട്ടും ശരിയായിട്ട് ആയിരിക്കണമെന്നില്ല. അപ്പൊ പ്രത്യക്ഷവും ശരിയല്ല, അനുമാനവും ശരിയല്ല, അല്ലെ? അതേസമയം ശബ്ദപ്രമാണം അല്ലെങ്കിൽ ശ്രുതി എന്ന് പറയുന്നത് ഒറിജിനൽ ആയിട്ട് ആരിൽ നിന്ന് വന്നതാണ്? ഭഗവാനിൽ നിന്ന് വന്നതാണ്. അതുകൊണ്ട് അതെന്തായിരിക്കും? ശരിയായിരിക്കും, അല്ലെ? അപ്പൊ വേദങ്ങൾ ആരിൽ നിന്ന് വന്നു? ഭഗവാനിൽ നിന്ന് വന്നു. അതാണ് ശബ്ദ പ്രമാണം എന്ന് പറഞ്ഞ. ശ്രുതി എന്ന് പറയുന്നത് കേട്ട് പഠിക്കുന്നതിനാണ് ശ്രുതി, അല്ലെ? അതുകൊണ്ട് വേദങ്ങളെ ഏതെന്നും പറയുന്നു, ശ്രുതി എന്നും പറയുന്നുണ്ട്. അപ്പൊ ശബ്ദ പ്രമാണമാണ് നമുക്ക് വിശ്വസനീയമായത്, പൂർണ്ണമായത്, പെർഫെക്റ്റ് ആയത്. അതാണ്. അപ്പൊ അത് വേറെ നമ്മുടെ ഭൗതികതയിലുള്ള ഉദാഹരണം പ്രഭാതർ കൊടുത്തിരിക്കുന്നത് റേഡിയോ സ്റ്റേഷനിൽ നിന്ന് പറയുന്ന ന്യൂസുകൾ, അല്ലെ? നമ്മൾ പത്രത്തിൽ വായിച്ച അത് പലതും ഏതാണ് ഓരോ പത്രത്തിന്റെ രീതി അനുസരിച്ച് വരും. അതേസമയം റേഡിയോ സ്റ്റേഷനിൽ നിന്നോ TV, അല്ലെ, ഒറിജിനൽ ഇപ്പൊ ആരുടെയാണ്? നമ്മുടെ ഗവൺമെന്റിന്റെ ഓണർഷിപ്പിലുള്ള TV, അതൊക്കെ എന്തായിരിക്കും പറയുക? ശരിയായിട്ടുള്ള വിവരങ്ങളായിരിക്കും തരിക. ഓൾ ഇന്ത്യ റേഡിയോയും അതേപോലെ തന്നെ ഏതാണ് പിന്നെ ഗവൺമെന്റിന്റെ അധീനതയിലുള്ള TV-യിൽ പറയുന്നതെല്ലാം, ആ ന്യൂസ് അതെല്ലാം ഏതായിരിക്കും? ശരിയായിട്ടുള്ളതായിരിക്കും. അപ്പൊ അത് ശ്രുതി. അവിടെ നമ്മൾ കേൾക്കുന്ന ശ്രുതി ശബ്ദപ്രമാണം എന്താണ്? അത് ഒറിജിനലാണ്, പൂർണ്ണമായിട്ടുള്ളതാണ്. അതേസമയം ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ട്, പരീക്ഷണങ്ങൾക്ക് ഉപരിയായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഏതെങ്കിലും ഒന്ന് സ്വീകരിക്കണമെങ്കിൽ അത് ശരിയായിട്ടുള്ള ഉറവിടത്തിൽ നിന്ന് വന്നതായിരിക്കണം. ശരിയായിട്ടുള്ള ഉറവിടം എന്ന് പറയുമ്പോൾ ഭഗവാനോ അല്ലെങ്കിൽ യഥാർത്ഥ ഗുരുശിഷ്യ പരമ്പരയിൽ വന്ന ആരായിരിക്കണം? ഗുരുക്കന്മാരോ ആയിരിക്കണം അത് പറയുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ പറയുന്നുണ്ട് ഏതാണ് ഇവിടെ അറിവ് നേടുന്നതിനുള്ള 2 പ്രക്രിയ പറയുന്നുണ്ട്. നിഗമനം, ആരോഹണ പ്രക്രിയ. പിന്നെ ഏതാണ്? സ്വയം പ്രയത്നത്തിലൂടെ മനസ്സിന്റെ ഇന്ദ്രിയങ്ങളെ ഉപയോഗിച്ച് വരുന്ന അനുമാനം, കൃഷ്ണനിൽ നിന്ന് വരുന്ന അതാണ് ഏതാണ്? ഗുരു പരമ്പരയിൽ നിന്ന് വരുന്നതാണ് അനുമാനം. ആരോഹണം അല്ലെങ്കിൽ മറ്റേതായിരിക്കും അവരോഹണം, അല്ലെ? അനുമാനം എന്ന് പറയുന്നത് അതാണ് അവരോഹണ പ്രക്രിയയാണ്. ഹരേ കൃഷ്ണ. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞു ചാണകം, ശംഖം, സാമ്യം, അമ്മയെ പോലെയാണ് വേദങ്ങൾ എന്ന് പറഞ്ഞു, അല്ലെ? മനുഷ്യന്റെ 4 ന്യൂനതകൾ പറഞ്ഞു. തെറ്റുപറ്റുന്നു, മായയ്ക്ക് വശംവദനാകുന്നു, ചതിക്കാനുള്ള പ്രവണത, അപൂർണങ്ങളായ ഇന്ദ്രിയങ്ങൾ, അത് പറഞ്ഞു കഴിഞ്ഞതാണല്ലേ. അവന് ഇവിടെ നമ്മൾ ആത്മീയ ഗുരുവിന്റെ യോഗ്യതകൾ പറയുകയാണ്. നമ്മൾ ആത്മീയ ഗുരു പറയുന്നത് ഏതാണ്? ഒറിജിനൽ ആണ്, അല്ലേ? ശരിയായ ഉറവിടമാണ് ആത്മീയ ഗുരുവിന്റെ ശബ്ദം എന്ന് പറയുന്നത്, ശബ്ദപ്രമാണം, അല്ലെ? അത് ഒറിജിനൽ ആണ്, അല്ലെ? അപ്പൊ അദ്ദേഹത്തിന് എന്താണ് യോഗ്യത ഉണ്ടായിരിക്കണം എന്ന് വെച്ചാൽ എല്ലാ പേരും ഗുരുക്കന്മാരല്ല, അല്ലെ? അപ്പൊ ഫാൾസ് ആയിട്ടുള്ള ഗുരുക്കന്മാരും ഉണ്ട്, അല്ലെ? ഗുരു എന്ന് ഏതാണ് സ്വയം പറയുന്നവരുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ ഗുരു എന്ന് പറയുമ്പോൾ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്നതായിരിക്കും. ഏത് ഗുരുശിഷ്യ പരമ്പരയാണ്?
നമ്മുടെ ബ്രഹ്മ ഗൗഡീയ അല്ലെ മാധ്വ ഗൗഡീയ സമ്പ്രദായത്തിലൂടെ വന്ന ഗൗഡീയ സമ്പ്രദായത്തിലൂടെ വന്ന ഗുരു പറയുന്നതാണ് ശരിയായിട്ടുള്ള അറിവ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ വേദങ്ങളിൽ, അതായത് ശ്രോത്രിയ നല്ല അളവുള്ള ശരിയായ ഉറവിടത്തിൽ നിന്ന് ആണ് ഗുരു വേദ സന്ദേശം പറഞ്ഞു തരുന്നത്. ഗുരു എന്ന് പറയുന്നത് ഏതാണ്? ബ്രഹ്മനിഷ്ഠയുള്ള ആളായിരിക്കണം. എന്ന് വെച്ചാല് ബ്രഹ്മനിഷ്ഠ എന്ന് പറയുമ്പോൾ ബ്രാഹ്മണ ഗുണങ്ങളുള്ള ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തെ അറിഞ്ഞവനെയാണ് ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. അതൊരു ജാതിയായിട്ടല്ല പറയുന്നത്. ബ്രഹ്മനെ അറിഞ്ഞവനെയാണ് ബ്രാഹ്മണൻ. അപ്പൊ ബ്രഹ്മണ നിഷ്ഠയുള്ള ആളായിരിക്കും, ദൃഢമായി സ്ഥാപിതമായ ആളായിരിക്കും. അപ്പൊ നമ്മൾ ആരെ പോലെ? ശുഗ മഹർഷിയെ പോലെ ഉള്ള ആളായിരിക്കും. ശുഗ മഹർഷി ബ്രഹ്മണത്വമുള്ള ആളായിരുന്നു അല്ലെ? അപ്പൊ അദ്ദേഹത്തെ പോലെ ആയിരിക്കും എന്നാണ്. അപ്പൊ യഥാർത്ഥ അറിവിന്, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ ഒരാൾ സമീപിക്കണം. അപ്പൊ ശരിയായിട്ടുള്ള ജ്ഞാനം നേടണമെങ്കിൽ ആരുടെ അടുത്ത് പോകണം? യഥാർത്ഥ ആത്മീയ ഗുരുവിന്റെ അടുത്ത് അല്ലെ? നമ്മൾ 4:34 നമ്മൾ പഠിച്ചു എന്താണ്? തദ്വിധി പ്രണിപാതേന അല്ലെ? അപ്പൊ അങ്ങനെ എന്താണ് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കി, സംശയങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി വിനയാന്വിതനായി ഗുരുവിനെ സേവ ചെയ്ത് നമ്മൾ പഠിക്കണം എന്നുള്ളതാണ്. വൈദിക സാഹിത്യം പഠിച്ച് കൃഷ്ണനെ അന്വേഷിക്കണമെങ്കിൽ നമ്മൾ അമ്പരന്ന് പോകുമെന്ന് പ്രഭുപാദ വിശദീകരിക്കുന്നു. കാരണം എന്താണ്? അത്രയ്ക്ക് പഠിക്കാനുണ്ടല്ലേ. അതേസമയം എന്താണ്? നമുക്ക് എളുപ്പമായിട്ടുള്ള രീതിക്ക് ഭഗവാന്റെ ഭക്തൻ നമുക്ക് പറഞ്ഞു തരും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം വേദങ്ങൾ മുഴുവൻ നമ്മൾ തനിയെ പഠിക്കാൻ പോയാലും അത് നടക്കുന്ന കാര്യമൊന്നുമല്ല. അതേസമയം ഏതാണ്? ഒരു ഭക്തൻ നമുക്ക് പറഞ്ഞു തന്നാല് അത് നമുക്ക് എളുപ്പം പഠിക്കാനായിട്ട് സാധിക്കും എന്നാണ്. അത് നമുക്ക് മനസ്സിലായി. നമ്മൾ ഭഗവത്ഗീതയോ ഭാഗവതോ തനിയെ ഇരുന്ന് പഠിച്ചാല് എത്രത്തോളം പഠിക്കാം അല്ലെ? അപ്പൊ അതിന് ഒരു നിഷ്ഠയൊന്നും കാണത്തില്ല. അതേസമയം നമുക്ക് ഇതിപ്പോ ക്ലാസ്സുകൾ ഇതുപോലെ എടുക്കുമ്പോൾ നമ്മളത് നിഷ്ഠയോടെ പഠിക്കാനിടയാകും എന്നുള്ളതാണ്. ചാർട്ട് പറഞ്ഞുതരാം. ഇതും പറഞ്ഞുതരാം. അടുത്ത് ഇതില് പറയുന്ന പ്രധാന വിഷയങ്ങളെ കുറിച്ച് പറയുന്നു. ഏതാണ്? ജ്ഞാനം, ജീവജാലങ്ങളെ കുറിച്ച് പറയുന്നു, ആത്മീയതയെ കുറിച്ച്, ഭൗതികവാദത്തെ കുറിച്ച് പറയുന്നു, അവ്യക്തിഗതവാദത്തെ പരാജയപ്പെടുത്തുന്നു. എന്ന് വെച്ചാല് ഭഗവാന് രൂപമുണ്ട് എന്നുള്ളതാണ് അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. പിന്നെ എന്താ? ഭക്തിയെ കുറിച്ച് പറയുന്നു. പിന്നെ പരമസത്യത്തെ കുറിച്ച് പറയുന്നു. ഈശാവാസ്യ തത്വം എന്താണെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഈശോപനിഷത്തില് പഠിക്കാനായിട്ട് പോകുന്ന കാര്യങ്ങളാണ്. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഗുരുവിനെ കുറിച്ച് മനസ്സിലാക്കി. പിന്നെ ഔദാരിക മാതാവിനെ പോലെയാണ് ഗണിക്കുന്നത്. അമ്മയിൽ നിന്ന് നാം അളവറ്റ് ജ്ഞാനം കൈവരിക്കുന്നു. ഉദാഹരണത്തിന് നിങ്ങളുടെ അച്ഛൻ ആരാണെന്ന് അറിയണമെങ്കിൽ അമ്മയാണ് പറഞ്ഞു തരേണ്ടത്. ഇത് അനുശാസനങ്ങൾ എന്നുള്ളത് ഏതാണ്? പ്രഭുപാദർ 1969 ഒക്ടോബർ 6-ാം തീയതി ലണ്ടനിൽ വെച്ച് നടത്തിയ ഒരു പ്രഭാഷണമാണ് ഈ പറയുന്നത്. വേദാനുശാസങ്ങൾ എന്ന് പറഞ്ഞിട്ട്. അനുശാസങ്ങളല്ല, ശാസനങ്ങൾ എന്നാണ്. ഇവിടെ ഒരു വിട്ടുപോയിരിക്കുന്നു. വേദാനുശാസനങ്ങൾ എന്നാണ് ഇതിന്റെ പേര്. അനുശാസനങ്ങൾ, വേദങ്ങളുടെ അനുശാസനങ്ങൾ, അതിൽ പറയുന്ന തത്വങ്ങൾ എന്നുള്ളത്. അപ്പൊ ഒക്ടോബർ 6-ാം തീയതി ലണ്ടനില് ഒരു കോൺവേ ഹാൾ, അവിടെ വെച്ച് അദ്ദേഹം നടത്തിയ പ്രഭുപാദർ നടത്തിയ പ്രഭാഷണമാണ് ഇത്. അപ്പൊ അതിലാണ് വേദം എന്തെന്നൊക്കെ വിദേശികളല്ലേ ലണ്ടൻകാര്, അവർക്കെല്ലാം പറഞ്ഞു കൊടുത്തതാണ്. അപ്പൊ അതിലാണ് ഏതാണ്? ബദ്ധാവസ്ഥയിൽ നമ്മുടെ അറിവിന് ന്യൂനതകൾ ഉണ്ടാകാൻ. നമ്മൾ 4 ന്യൂനതയൊക്കെ പറഞ്ഞില്ലേ അല്ലെ? ചതിക്കുന്നത്, തെറ്റുപറ്റുന്നത്, പിന്നെ ഇന്ദ്രിയങ്ങള് പൂർണ്ണമല്ല അല്ലെ, പിന്നെ ചതിക്കുന്നത്, അങ്ങനെയൊക്കെ നമ്മൾ മായയിൽപ്പെടുന്നത് അല്ലെ. അങ്ങനെ 4 ന്യൂനതകൾ പറഞ്ഞു. അപ്പൊ അതൊക്കെ അവിടെ വെച്ചായിരുന്നു അദ്ദേഹം പ്രഭാഷണം നടത്തിയത് എന്നാണ് പറയുന്നത്. അപ്പൊ ശ്രുതിയുടെ ഭാഗമാണ്, വേദങ്ങളുടെ ഭാഗമാണ്. ശ്രുതി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ വേദം എന്ന് മനസ്സിലാക്കിക്കൊള്ളണം.
വേദങ്ങളുടെ ഭാഗമായതിന് ശ്രീ ഈശോപനിഷത്ത് നേരിട്ട് വേദസാഹിത്യമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഇനി 3 വിഭാഗം പ്രസ്ഥാനത്രയങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ആധ്യാത്മിക ജ്ഞാനത്തിന്റെ 3 ഉറവിടങ്ങളാണ് ഇത്. വേദങ്ങളുടെ 3 വിഭാഗം എന്ന് പറഞ്ഞ് ഇവിടെ കൊടുത്തിരിക്കുന്ന ഏതാണ് ആധ്യാത്മിക ജ്ഞാനത്തിന്റെ 3 ഉറവിടങ്ങളാണ് പ്രസ്ഥാനത്രയങ്ങൾ എന്നാണ്. അതിൽ ഒന്ന് ഏതാണ്? ശ്രുതി പ്രസ്ഥാനം. ശ്രുതി എന്താണ് കേട്ടത്? ശ്രുതി അല്ലെ, ശ്രവണം ആണ് അല്ലെ യഥാർത്ഥ വേദം. കേട്ടത് എന്താണ്? യഥാർത്ഥ വേദം. വേദങ്ങളെ വ്യാസവ്യാസൻ 4ആയി വിഭജിച്ചു എന്ന് നമ്മൾ പഠിച്ചു. അപ്പൊ ശ്രുതി പ്രസ്ഥാനം എന്ന് പറയുമ്പോ അതിന് രചയിതാവ് ഇല്ലാത്ത ശാസ്ത്രം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ആര് രചിച്ചതല്ല, പിന്നെന്താണ്? ഭഗവാൻ നേരിട്ട് പറഞ്ഞു തന്നതാണ് അല്ലെ. ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തതാണ് അല്ലെ. അപ്പൊ അത് ഏതാണ്? രചയിതാവ് ഇല്ലാത്ത ശാസ്ത്രമാണ് ശ്രുതി. കേൾക്കുന്നത് എന്നാണ്, എഴുതിയതല്ല. എഴുതിയാലേ നമുക്ക് വായിക്കാൻ പറ്റുള്ളൂ അല്ലെ. അപ്പൊ ഇത് കേൾക്കുന്നതാണ് ശ്രുതി എന്ന് പറയുന്നത്. രചയിതാവ് ഇല്ലാത്ത ശാസ്ത്ര ഗ്രന്ഥങ്ങളാണ്. അത് ശ്രവണത്താൽ പഠിക്കുന്നതാണ്. ഉദാഹരണമായിട്ട് വേദങ്ങൾ, ഉപനിഷത്തുക്കൾ ഇവയൊക്കെ എന്താണ്? ശ്രുതിയില് പെടുന്നതാണ്, കേട്ട് പഠിക്കുന്നതാണ്. രണ്ടാമത്തത് സ്മൃതി പ്രസ്ഥാനം എന്ന് പറയുന്നു. അപ്പൊ സ്മൃതി, സ്മരണം അല്ലെ. സ്മരണയില കേട്ട കാര്യങ്ങൾ സ്മരിച്ചിട്ട് അവരെന്ത് ചെയ്യുന്നു? രചനയാക്കി മാറ്റുന്നു എന്നുള്ളത് സ്മൃതി പ്രസ്ഥാനം. അത് എഴുതപ്പെട്ട ശാസ്ത്രങ്ങളാണ്. അപ്പൊ ഇതെന്താണ്? ശ്രുതി കേട്ട കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു? എഴുതപ്പെടുന്നു. എഴുതപ്പെടുമ്പോ അതെന്തായിട്ട് മാറുന്നു? സ്മൃതി ആയിട്ട് മാറുന്നു. ശ്രുതി കേൾക്കുന്നു, സ്മൃതി എഴുതപ്പെടുന്നു. അതിൻ്റെയാണ് ഉദാഹരണം പുരാണങ്ങൾ, മഹാഭാരതം. ഇവയൊക്കെ എന്താണ്? സ്മൃതികളാണ്. അപ്പൊ കേട്ട് വന്നതാണ് വേദങ്ങൾ, കേട്ട് വന്നതാണ്. ഉപനിഷത്തുക്കളും കേട്ട് പഠിച്ചതാണ് അല്ലെ. അതുകൊണ്ട് അതെന്താണ്? ശ്രുതികളാണ്. അതേസമയം അത് കേട്ട് പിന്നീട് എന്ത് ചെയ്തു? ഋഷിമാര് സ്മരിച്ച് അത് എഴുതിയപ്പോൾ അതിനേത് പേര് വന്നു? സ്മൃതികൾ എന്നുള്ള പേര് വന്നു. അപ്പൊ ഇവിടെ 18 പുരാണങ്ങൾ പറയുന്നുണ്ട്, പിന്നെ ഇതിഹാസങ്ങള് ഒക്കെ ഇതില് വരുന്നുണ്ട്. അതേസമയം ഏതാണ്? മഹാഭാരതം, രാമായണം ഇതൊക്കെ ഏതാണ്? സ്മൃതികളാണ്. പിന്നെ മനുസ്മൃതി ഭരണത്തിന് വേണ്ടിയിട്ടും ഒക്കെ ഉപയോഗിക്കുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സംസ്കാരത്തിനെ കുറിച്ച്, സാമൂഹ്യ വ്യവസ്ഥിതി എങ്ങനെ ആയിരിക്കണം എന്നൊക്കെ പറയുന്നതാണ് മനുസ്മൃതി അല്ലെ. നസ്ത്രീയ സ്വാതന്ത്ര്യം, അർഹത എന്ന് മനു പറഞ്ഞെന്ന് ഉള്ളത് തെറ്റി വ്യാഖ്യാനിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളതാണ് മനുസ്മൃതി. ഒരു ഉദാഹരണം പറഞ്ഞിരിക്കുന്നതാണ്. മൂന്നാമത്തതാണ് ന്യായപ്രസ്ഥാനം എന്ന് പറയുന്നത്. ന്യായപ്രസ്ഥാനം എന്ന് വെച്ചാല് ഏതാണ്? വേദാന്ത സൂത്രം. അപ്പൊ അത് ന്യായപ്രസ്ഥാനത്തിന് ഉദാഹരണം. ന്യായപ്രസ്ഥാനത്തില് ലോജിക്ക് വരും. ലോജിക്ക് എന്ന് പറയുന്നത് തർക്കശാസ്ത്രമാണ് അല്ലെ. ശരി ഏത്, തെറ്റേത് എന്ന് സ്ഥാപിക്കാൻ നോക്കുന്നതാണ് തർക്കം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ തർക്കശാസ്ത്രങ്ങളാണ് ന്യായപ്രസ്ഥാനത്തില് വരുന്നത് എന്നാണ്. അപ്പൊ ഇതില് ഉദാഹരണം യുക്തിചിന്തയ്ക്ക് സ്ഥാനമുള്ളതാണ്. യുക്തി എന്നിവിടെ പറഞ്ഞിരിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പൊ വേദാന്ത സൂത്രങ്ങളും ഏതിൽ പെടുത്തുന്നു? ഈ ന്യായപ്രസ്ഥാനത്തില് പെടുത്തുന്നു. വേദാന്ത സൂത്രം നമ്മൾ പറഞ്ഞു, വേദങ്ങൾ ശരിയായിട്ട് ഉൾക്കൊള്ളാൻ സാധിക്കാത്തവർക്ക്, പിന്നെ എന്താണ് വായിച്ചെടുക്കാൻ പറ്റാത്ത ഇതൊക്കെ കുറവുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് അതെന്ത് ചെയ്തു? സംക്ഷിപ്തമാക്കിയിട്ട് ചെയ്തു അല്ലെ. അതാണ് വേദാന്ത സൂത്രങ്ങൾ എന്ന് പറയുന്നത്. അപ്പം വ്യാസദേവൻ വേദാന്ത സൂത്രം രചിച്ചിട്ടുണ്ട്. പലരും വേദാന്ത സൂത്രങ്ങൾ രചിച്ചിട്ടുണ്ട്. അപ്പൊ കാരണം എന്താണ്? വേദാന്തം എന്ന് പറയുന്നത് പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളും പറയും. അപ്പൊ അതിനെയൊക്കെ തമ്മിൽ യോജിപ്പിച്ച് കൊണ്ടുപോകണം. എന്തുകൊണ്ടാണ് അത് വിരുദ്ധമായിട്ട് നമുക്ക് തോന്നുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അതിനെന്ത് ചെയ്ത? അതിന് വ്യാഖ്യാനങ്ങൾ രചിച്ചു. ഈ വ്യാഖ്യാനങ്ങളെയാണ് വേദാന്ത സൂത്രം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്? വ്യാഖ്യാനങ്ങളാണ് അല്ലെ. അപ്പൊ ആ വ്യാഖ്യാനങ്ങളെയാണ് ഏത് പേരിൽ വിളിക്കുന്നത്? വേദാന്ത സൂത്രം എന്ന് വിളിക്കുന്ന. സൂത്രങ്ങൾ എന്ന് പറയുന്നത് പരസ്പര വിരുദ്ധമായ തത്വങ്ങളെ ഏകോപിപ്പിച്ചു കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട്
രചിക്കപ്പെട്ടതാണ് സൂത്രങ്ങള്. വേദാന്ത സൂത്രമാണ് പ്രധാനം. ഏതിന്റെയാണ്? വേദങ്ങളുടെ സംക്ഷിപ്തമായ വേദാന്തത്തിന് ഇന്റർപ്രിട്ടേഷൻസ്, വ്യാഖ്യാനങ്ങൾ രചിക്കുകയുണ്ടായി. അപ്പൊ ഇവിടെ വേദാന്ത സൂത്രത്തിന് ധാരാളം വ്യാഖ്യാനങ്ങൾ അല്ലെങ്കിൽ കമന്ററീസ് അതിന് വന്നിട്ടുണ്ട്. വേദാന്ത സൂത്രത്തിന് തന്നെ കമന്ററീസ് വന്നിട്ടുണ്ട്. അതാണ് വ്യാഖ്യാനങ്ങൾ. അപ്പൊ ഒരു വ്യാഖ്യാനത്തിന് അടുത്ത വ്യാഖ്യാനം വരുന്നുണ്ട്. അതാണ് ബലദേവ വിദ്യാഭൂഷൺ. ഏറ്റവും വലിയ വൈഷ്ണവനാണ്. രാമാനുജാര്യ, മാധവാചാര്യ, ശങ്കരാചാര്യ ഇവരെല്ലാം വേദം അതെല്ലാം ഭാഷ്യങ്ങൾ രചിച്ചു. കമന്ററീസ്, ഭാഷ്യം എന്നാണ് പറയുന്നത്. ഭാഷ്യങ്ങൾ രചിച്ചിട്ടുണ്ട്. ശങ്കരാചാര്യയുടെ ഒരു പ്രധാനപ്പെട്ട ഭാഷ്യമാണ് ശാരീരിക ഭാഷ്യം. വേദാന്ത സൂത്രത്തിന് അദ്ദേഹം രചിച്ച ഭാഷ്യമാണ് ശാരീരിക ഭാഷ്യം എന്ന് പറയുന്നത്. നമ്മുടെ ശ്രീമദ് ഭാഗവതം എന്തായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്? ഹരേ കൃഷ്ണ, ഒരു വേദാന്ത സൂത്ര വ്യാഖ്യാനമാണ്. അപ്പൊ ബ്രഹ്മസൂത്രത്തിന് എഴുതിയ വ്യാഖ്യാനമാണ് നമ്മുടെ ശ്രീമദ് ഭാഗവതം. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഏതാണ്? പുരാണമായിട്ടാണ് ഈ ഭാഗവതം ഒരു പുരാണ ഗ്രന്ഥമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ വേദാന്ത സൂത്ര വ്യാഖ്യാനമായിട്ടാണ് ഏതിനെ അറിയപ്പെടുന്നത്? ഭാഗവതത്തെ, ശ്രീമദ് ഭാഗവതത്തെ അറിയപ്പെടുന്നത്. വ്യാസദേവൻ രചിച്ചതാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒരുപാട് രചനകൾ അദ്ദേഹം ചെയ്തു. പുരാണങ്ങളും പിന്നെ ഏതാണ് മഹാഭാരത ഇതിഹാസവും വേദങ്ങളും അല്ലെ സൂത്രങ്ങളും ഒക്കെ ധാരാളം രചിച്ചിട്ട് എന്ത് ചെയ്തില്ല? അദ്ദേഹത്തിന് ഒരു സന്തോഷവും തോന്നാത്തത് കൊണ്ട് അദ്ദേഹം ആരെ സമീപിച്ചു? നാരദ മുനിയെ സമീപിച്ച് ചോദിച്ചു, മുനെ, എനിക്ക് ഇത്രയും രചനകൾ നടത്തിയിട്ടും ഒരു സന്തോഷവും തോന്നുന്നില്ല. അപ്പോഴാണ് എന്താണ് നാരദ മുനി ഉപദേശിച്ചു, നീ ഭഗവാനെ പ്രകീർത്തിക്കുന്ന കൃതി രചിക്കുക എന്ന് ഉപദേശിക്കുകയുണ്ടായി എന്നാണ്. അപ്പൊ അതിനനുസരിച്ചാണ് അദ്ദേഹം വേദാന്ത സൂത്രത്തിന് വ്യാഖ്യാനമായിട്ട് ശ്രീമദ് ഭാഗവതം രചിച്ചത് എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത് അപ്പൊ ഇവിടെ ഈ കാര്യം വേദം മുതൽ ഭാഗവതം വരെയുള്ളതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന വേദങ്ങൾ. കർമ്മകാണ്ഡത്തിൽ ആചാരങ്ങൾ വരുന്നു. ജ്ഞാനകാന്ഡം വരുമ്പോ അത് ഉപനിഷത്തായിട്ട് മാറുന്നു. അല്ലെ, അത് കഴിഞ്ഞ് ഭക്തി ഇതിഹാസങ്ങൾ, പുരാണം, ഭാഗവത പുരാണം, അറിവിന്റെ സാരാംശം എന്നിവിടെ കൊടുത്തിരിക്കുന്നു. ഹരേ കൃഷ്ണൻ. ഇതിനടുത്തൂടെ ഹേമാദ്രി മുനിയുടെ മുക്തഫലം എന്ന് പറഞ്ഞിട്ട് കൊടുത്തിരിക്കുന്നു. ആരാണ് ഈ ഹേമാദ്രി മുനി? അത് ഏതാണ്? അദ്ദേഹം ചാതുർവർഗ ചിന്താമണി എന്നുള്ള അതിന്റെ ബുക്കില് ധനകാണ്ഡത്തില് ഭാഗവതത്തിനെ കുറിച്ച് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഭാഗവതം എല്ലാവരും ശ്രദ്ധാപൂർവം പഠിക്കണം എന്ന് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതേപോലെ തന്നെ 4 വേദങ്ങൾ എന്ന് പറയുന്നത് ഭഗവാൻ അല്ലെ പരമദിവ്യോത്തമ പുരുഷൻ നമ്മളോട് സംസാരിക്കുന്ന പോലെയാണ് അത് ഉപദേശിച്ചിരിക്കുന്നത്. പിന്നെ സുഹൃത്തിനെ പോലെയാണ് പുരാണങ്ങൾ നമ്മൾ ഉപദേശിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ഓൾഡ് സ്റ്റോറീസ് ആണ് അല്ലെ, ഭഗവാനുമായി ബന്ധപ്പെടുന്ന കഥകളാണ് അല്ലെ പുരാണങ്ങൾ എന്ന് പറയുന്ന. പിന്നെ വലിയ വലിയ വൈഷ്ണവ ഭക്തന്മാര് കവിതകൾ രചിച്ചിട്ടുണ്ട് അല്ലെ. വൈഷ്ണവ ഗീതമൊക്കെ നമ്മൾ പഠിക്കുന്നതാണ്. അതൊക്കെ നമ്മോട് സംസാരിക്കുന്നത് അവർ നമ്മുടെ പ്രണയിനികളെ പോലെയാണ് എന്ന് വെച്ചാൽ നമ്മൾക്ക് അത്ര ഇഷ്ടപ്പെടുന്ന ഒരു രീതിയാണ് അല്ലെ. അപ്പൊ അതാണ്. അപ്പൊ എന്നിട്ട് എന്താ പറയുന്ന? വേദങ്ങളും പുരാണങ്ങളും കാവ്യങ്ങളും ഈ പറഞ്ഞതെല്ലാം ഭാഗവതം ശ്രദ്ധാപൂർവം പഠിക്കണം എന്നാണ് ഹേമാദ്ര മുനി പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ബുക്കാണ് ചാതുർവർഗ ചിന്താമണി എന്നാണ് അദ്ദേഹത്തിന്റെ ബുക്ക്. ചാതുർവർഗ ചിന്താമണി, അതിലാണ് അദ്ദേഹം ഈ പറഞ്ഞിരിക്കുന്നത്. അതിലെ ധനകാണ്ഡം എന്നുള്ള വിഭാഗത്തിലാണ് അദ്ദേഹം ഭാഗവതത്തിന് കൂടുതൽ പുകഴ്ത്തി പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ഇവിടെ എല്ലാ വേദങ്ങൾക്കും വരുന്നതാണ്. വേദങ്ങൾ നമ്മൾ പഠിച്ചില്ലേ? വേദങ്ങൾക്ക് അതില് സംഹിത നമ്മൾ പഠിച്ചു. എന്താണ് സംഹിത? എന്താണ് പഠിച്ചത്? എന്താ സംഹിത എന്ന് പറയും? മന്ത്രങ്ങൾ ചേരുമ്പം എന്തോ വരുമെന്നാ പഠിച്ചത്? പറഞ്ഞു തന്നത്. മന്ത്രങ്ങളുടെ കൂട്ടം.
മന്ത്രങ്ങളുടെ കൂട്ടം എന്തായിട്ട് ഏത് പേരിൽ അറിയപ്പെടുന്നു? സൂക്തങ്ങൾ സൂക്തങ്ങളായിട്ട്. സൂക്തങ്ങൾ കൂടുമ്പോ എന്ത് വരുമെന്ന് പറഞ്ഞു? സംഹിത അല്ലെ? അപ്പൊ അതാണ് മെട്രിക് ഗ്രന്ഥങ്ങളുടെ ശേഖരം എന്ന് വെച്ചാൽ മെട്രിക് എന്ന് പറഞ്ഞാൽ ഒരു മീറ്ററിൽ നമ്മൾ ചൊല്ലുന്നതാണ് അല്ലെ? മന്ത്രങ്ങൾ ഒക്കെ ചൊല്ലുന്നത് അല്ലെ? ശ്ലോകമാണെങ്കിലും ഉപനിഷത്തൊക്കെ മന്ത്രങ്ങൾ എന്നാണ് പറയുന്നത്. അതൊക്കെ നമ്മൾ വേദമന്ത്രങ്ങൾ എന്നാണ് പറയുന്നത് അല്ലെ? വേദമന്ത്രങ്ങളാണ്. അതൊക്കെ നമ്മൾ ചൊല്ലുന്ന ഒരു പ്രത്യേക രീതിക്കാണ് അല്ലെ? അതുകൊണ്ടാണ് മെട്രിക് ഗ്രന്ഥങ്ങൾ എന്ന് പേര് പറഞ്ഞത്. സംഹിതകളെല്ലാം ഇതാണ്, മന്ത്രങ്ങളാണ്. പിന്നെ ഏതാണ് സൂക്തം അല്ലെ? മന്ത്രങ്ങൾ ചേരുമ്പോ സൂക്തമാകും, സൂക്തം ചേരുമ്പോ സംഹിത. അപ്പൊ അതെല്ലാം മന്ത്രങ്ങൾ ഈണത്തിൽ പാടേണ്ടതാണ്. പിന്നെ ഏതാ? ബ്രാഹ്മണങ്ങൾ എന്നാണ് പറയുന്നത്. അടുത്തത് ബ്രാഹ്മണങ്ങൾ എന്നാണ് പേര്. ബ്രാഹ്മണങ്ങൾ എന്ന് പറയുന്നത് അത് എന്താണ്? ശ്ലോകങ്ങളല്ല, പാട്ടുരൂപത്തിലല്ല, സാധാരണ ഗ്രന്ഥരൂപത്തിലാണ് അത് വരിക. അത് സാങ്കേതിക ശൈലിയിൽ എന്ന് വെച്ചാൽ സാഹിത്യമായിട്ടുള്ള രീതിക്ക് ഗൗരവമേറിയ ആചാരങ്ങളും അവയുടെ അർത്ഥത്തെക്കുറിച്ചും നിരവധി ബന്ധപ്പെട്ട വിഷയങ്ങളെ കുറിച്ചും ചർച്ച ചെയ്യുന്നു. അപ്പൊ എന്താണ്? വേദങ്ങളുടെ ഒരു ഭാഗമായിട്ടാണ് വരുന്നത്. മറ്റൊരു ശ്ലോക രൂപത്തിലാണെങ്കിൽ ഇത് എന്താണ്? ഏതാണ്? പിന്നെ ഗദ്യരൂപത്തിലാണ് അല്ലെ? അപ്പൊ അത് സാങ്കേതിക ശൈലിയിലാണ് എഴുതിയിരിക്കുന്നത്, പാട്ടുരൂപമല്ല. പിന്നെ ഏതാ? ഗൗരവമേറിയ ആചാരങ്ങളെ കുറിച്ചും ഓരോന്നിന്റെ അർത്ഥത്തെക്കുറിച്ചും ഒക്കെയാണ് അതിൽ പല പല വിഷയങ്ങളെ കുറിച്ച്. പിന്നെ ആരണ്യകങ്ങൾ എന്ന് പറയുന്നത് വാനപ്രസ്ഥ കാലഘട്ടത്തിലുള്ള, ഇത് ബ്രാഹ്മണങ്ങൾ ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്? ഗൃഹസ്ഥർക്ക് വേണ്ടിയിട്ട് വരുന്നതാണ്. ആരണ്യകങ്ങൾ എന്ന് പറയുന്നത് വാനപ്രസ്ഥക്കാർക്ക് വേണ്ടിയിട്ടാണ് അത് വരിക. അപ്പൊ അതെന്താ? വനഭൂമിയിലെ ഗ്രന്ഥങ്ങൾ എന്നാണ് അതിന്റെ മീനിങ് ആയിട്ട്. എന്ന് വെച്ചാൽ വനത്തിൽ താമസിക്കുമ്പോ നമ്മൾ എന്താണ്? തപസ് ചെയ്യുന്നതിന്റെ മുന്നേ ആയിട്ടാണ് വരുന്നത് അല്ലെ? അപ്പൊ അവിടെ പാലിക്കേണ്ട രീതികളെ കുറിച്ച്, ആചാരങ്ങളെ കുറിച്ച് ഒക്കെ, അതിന്റെ വ്യാഖ്യാനങ്ങളെ കുറിച്ചും ഒക്കെയാണ് പറയുന്നത്. പിന്നെ വരുന്നത് ഉപനിഷത്തുക്കളാണ് വരുന്നത് അല്ലെ? ഉപനിഷത്തുക്കൾ എന്ന് പറയുന്ന തത്വചിന്താ ഭാഗങ്ങളാണ്. വേദങ്ങളുടെ അന്ത്യഭാഗത്ത് വരുന്നതാണ് ഏതാ? ഉപനിഷത്തുക്കൾ അല്ലെ? വേദങ്ങളുടെ എന്താണ്? സാരാംശം എന്ന സംക്ഷിപ്ത രൂപം, അതിലെ തത്വങ്ങൾ, കൂടുതൽ തത്വങ്ങളായിരിക്കും പറയുന്നത്. ഓരോ വേദത്തിലും ഒരുപാട് ഉപശാഖകളൊക്കെ ഉണ്ട്. അതിന്റെ എല്ലാ കാര്യങ്ങൾ എന്താണ്? കുറച്ച് വാക്കുകളില്. അതിന് നമ്മൾ കോൺഫിഡൻഷ്യൽ നോളജ് എന്നാ പറയുന്നത്. അപ്പം ഗഹനമായിട്ടുള്ള രീതിക്ക് അല്ലെ? ആ രീതിക്ക് സംക്ഷിപ്തമായിട്ട് നമ്മൾ ഒരു പാരഗ്രാഫ് വായിച്ചാൽ സംക്ഷിപ്തമായിട്ട് പറയത്തില്ല, പ്രധാനപ്പെട്ട കാര്യങ്ങൾ എടുത്തു പറയല്ലേ? അപ്പൊ അതേപോലെ അതിന്റെ തത്വം എടുത്തു പറയും. അതാണ് ഉപനിഷത്തുക്കൾ എന്ന് അവിടെ പറയുന്നത്. ഉപനിഷത്ത് എന്ന് പറയുമ്പോൾ അതിനെ പറയുന്നത് കൺക്ലൂഷൻ ഓഫ് വേദാസ് എന്നാണ് പറയുന്നത്. വേദങ്ങളുടെ അവസാന ഉപസംഹാരം അല്ലെ? അതായിട്ട് വേദ അന്തം എന്നാണ് പറയുന്നത്. വേദാന്തം വേദങ്ങളുടെ അന്ത്യഭാഗത്ത് അല്ലെ? അവസാന ഭാഗത്ത് വരുന്നത് കൊണ്ടാണ് അതിന് വേദാന്തം എന്ന് പറയുന്നത്. പിന്നെ അതിന് ഉപനിഷത്ത് എന്നാണ് പറഞ്ഞത്. ഉപ എന്ന് വെച്ചാൽ ഇരിക്കുക അല്ലെ? നിഷത്ത് എന്ന് വെച്ചാൽ അടുത്ത് ഇരിക്കുക. അപ്പൊ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യന് ഗുരു അടുത്തിരുത്തി ഏറ്റവും കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള കാര്യം പറഞ്ഞു കൊടുക്കും. ആ ശിഷ്യൻ അത് സ്വീകരിക്കാനുള്ള കഴിവുണ്ടായിരിക്കണം അല്ലെ? അപ്പൊ ഗുഹ്യമായ കാര്യം അല്ലെ എന്ത് ചെയ്യുന്നു? ആരുടെ ചെവിയിൽ പറഞ്ഞു കൊടുക്കുന്ന, നമ്മളിപ്പോ ബ്രാഹ്മണിക്ക് ദീക്ഷ ചെവിയില പറഞ്ഞു കൊടുക്കുന്ന ഗായത്രി മന്ത്രമൊക്കെ അല്ലെ? അപ്പൊ അതുപോലെയാണ്. അപ്പൊ അത് ഏറ്റവും അടുത്തിരുത്തി ഗുരു ശിഷ്യന്റെ ചെവിയിൽ പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പൊ അത്രയ്ക്കും ഇഷ്ടപ്പെട്ട കാര്യം ഗ്രഹിക്കാൻ കഴിവുള്ള ശിഷ്യന് മാത്രമേ ഗുരു ഈ സീക്രട്ട് നോളജ് പറഞ്ഞു കൊടുക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് അത് ഉപനിഷത്ത് എന്ന് പറയുന്നത്. അപ്പൊ അത് എന്താണ്? അതെന്തിനു സഹായിക്കും? ഇതിന് അജ്ഞാനം നശിപ്പിക്കാനായിട്ട് സഹായിക്കും എന്നുള്ളതാണ് പറയുന്നത്. ഒരുവന്റെ ബന്ധനത്തിൽ അയവ് വരുത്തും. നമ്മളിവിടെ ബദ്ധാവസ്ഥയിലാണല്ലേ? ഇവിടെ ഭൗതികതയിൽ ലയിച്ചു കിടക്കുകയല്ല. അപ്പൊ അതിൽ നിന്ന് നമുക്കൊരു മോചനം കിട്ടാനാണ് ഏത് സഹായിക്കുന്നത്? ഈ ഉപനിഷത്ത്, സീക്രട്ട് നോളജ് സഹായിക്കുന്നത് എന്നാണ്. നമ്മുടെ സ്വരൂപത്തെ കുറിച്ചുള്ള അജ്ഞാനം. നമ്മളെന്താ സ്വരൂപം? നമ്മൾ ഭഗവാന്റെ അംശമാണ് അല്ലെ? മക്കളാണ്, തിരിച്ചങ്ങോട്ട് പോകേണ്ടവരാണ് എന്നൊക്കെയുള്ള അറിവാണ് നമ്മുടെ സ്വരൂപത്തിനെ കുറിച്ചുള്ള അറിവ്.
അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ അത് കാരണം ഇതിനെ ബ്രഹ്മവിദ്യ, രഹസ്യവിദ്യ എന്നൊക്കെ പറയാം. ബ്രഹ്മവിദ്യ, ബ്രഹ്മനെ അറിയാൻ സഹായിക്കുന്ന, ബ്രഹ്മൻ എന്ന് പറഞ്ഞാൽ ഭഗവാനെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആ ഏതാണ് ബ്രഹ്മം എന്നാണ് അവിടെ പറയുന്നത്. അപ്പം ബ്രഹ്മത്തെ അറിയാനായിട്ട്, ഭഗവാനെ അറിയാനായിട്ട് സഹായിക്കുന്നത് കൊണ്ട് അതിനെ ബ്രഹ്മവിദ്യ എന്നും, രഹസ്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്ന ശിഷ്യന്, ഏറ്റവും പ്രിയപ്പെട്ടവന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതിന് രഹസ്യവിദ്യ അല്ലെങ്കിൽ രഹസ്യമായ ആധ്യാത്മിക ജ്ഞാനം എന്നും പറയുന്നുണ്ട്. അപ്പൊ മുണ്ടക ഉപനിഷത്ത് ഏതാ 108 പിന്നെ ഒരു ഉപനിഷത്താണ് മുണ്ടക ഉപനിഷത്ത്. 108 ഏതാണ് ഉപനിഷത്തുകളെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ 11 10+1 ഏറ്റവും പ്രധാനമായിട്ട് 108 അതിൽ ഏറ്റവും ധാരാളം ഉണ്ട്, കുറെ അധികം നഷ്ടപ്പെട്ടു പോയി. പിന്നീടുള്ളതാണ് ഈ 108. അതിൽ 11 വളരെ പ്രധാനപ്പെട്ടത് ആണ്. ഈശകേന ഘട പ്രശ്ന മുണ്ടമാണ്ഡൂക്യ തൈത്തരീയ ഐതരേയ ചാണ്ഡോഗ്യ ബൃഹദാരണ്യകാശുതര. ഇതാണ് 11. അപ്പൊ ഇതൊക്കെ ഈശോപനിഷത്ത്, കേനോപനിഷത്ത്, കേന കഠോപനിഷത്ത്, പ്രശ്നോപനിഷത്ത്, മുണ്ടകോപനിഷത്ത്, മാണ്ഡൂക്യോപനിഷത്ത്, തൈത്തരീയോപനിഷത്ത്, ഐതരേയ ഉപനിഷത്ത്, ചാണ്ഡോഗ്യ ഉപനിഷത്ത്, ബൃഹത് ആരണ്യക ഉപനിഷത്ത്, ശ്വേതാശ്വേതര. നമ്മൾ ഭാഗവതത്തിൽ എപ്പോഴും കേൾക്കുന്നതാണ് മുണ്ടകോപനിഷത്ത്, ശ്വേതാശ്വേതര അല്ലെ. പിന്നെ കേനോപനിഷത്ത്, കഠോപനിഷത്ത്, അതൊക്കെ എപ്പോഴും ഭാഗവതത്തിൽ അവിടെ ഇവിടെയായിട്ട് കേൾക്കുന്ന, ഭഗവത്ഗീതയിൽ അവിടെ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് 11. അതിലേറ്റവും നമ്മൾ എന്താണ് ഏറ്റവും ചെറുതായിട്ടുള്ള ഉപനിഷത്തായിട്ട് നമ്മൾ ഏത് വരുന്നു? ഈശോപനിഷത്താണ്. അപ്പൊ ഏതാ ഈശോപനിഷത്ത്? ഇതിനെ പറയുന്നത് ഇതിൽ വരുന്നത് ശുക്ല യജുർവേദത്തിന്റെ അവസാനത്തിലായിട്ടാണ് ഇത് വരുന്നത്. ശുക്ല യജുർവേദം 2ഉണ്ട്, ശുക്ല എന്നും പിന്നെ ഏതാണ് കൃഷ്ണ യജുർവേദം. ശുക്ല എന്ന് വെച്ചാല് വൈറ്റ് എന്നാണ്, വെൽ അറേഞ്ച്ഡ് ആണ്, എല്ലാം വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് അറേഞ്ച് ചെയ്ത് എഴുതിയിട്ടുള്ളത് കൊണ്ടാണ് അതിന് ശുക്ല എന്ന് പറയുന്നത്, വെൽ അറേഞ്ച്ഡ് ആണ്. കൃഷ്ണ എന്ന് പറയുന്നത് ബ്ലാക്ക്, അതവിടെ എന്താണ് നോട്ട് അറേഞ്ച്ഡ് ഇൻ ഓർഡർ എന്നുള്ളതാണ്. അപ്പൊ 2 യജുർവേദം ഉണ്ട്, ശുക്ല യജുർവേദവും കൃഷ്ണ യജുർവേദം. അപ്പൊ ശുക്ല യജുർവേദത്തിന്റെ ഏതാണ് അവസാന അധ്യായമായിട്ടാണ് ഏത് വരുന്നത്? ഈശോപനിഷത്ത് വരുന്നത്. ഇതിന് വാചസനേയ സംഹിതയിൽ പെടുന്നു. ഇത് വാചസനേയ സംഹിത നമ്മൾ പഠിച്ചു അല്ലേ? സൂക്തങ്ങൾക്ക് ചേരുമ്പോ സംഹിത വരും, അതിലാണ് ഇത് പെടുന്നത്. അതുകൊണ്ട് ഇതിന് വേറൊരു പേരുമുണ്ട്, വാചസനേയ സംഹിത ഉപനിഷത്ത് എന്നൊരു പേരും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ പറയുന്ന തത്വങ്ങൾ നമ്മൾ കണ്ടു. എന്തൊക്കെയാണ് ഇതിൽ പറയുന്നത്? എന്തായാലും ഈശ്വരനെ കുറിച്ചുണ്ട്, ഈശ്വരനെ ജീവസത്തയെ കുറിച്ചുണ്ട്, ഭൗതിക പ്രകൃതിയെ കുറിച്ചുണ്ട്, കാലത്തെ കുറിച്ചുണ്ട്, കർമ്മത്തെ കുറിച്ചൊക്കെ ഉണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ ഇതിൽ ആധ്യാത്മിക കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ആത്മാവിന്റെ സവിശേഷതയെ കുറിച്ചാണ് കൂടുതൽ പറയുന്നത്. അതുകൊണ്ട് കർമ്മകാണ്ഡത്തിന് പ്രാധാന്യമില്ല, പിന്നെ മറിച്ച് എന്താണ് ആധ്യാത്മിക ജ്ഞാനത്തിനാണ് ഇത് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ഭഗവാനെ പ്രാപിക്കേണ്ടത് ആരാധന നടത്തി എന്നുള്ളതിനാണ് ഈശോപനിഷത്ത് കൂടുതൽ പ്രാധാന്യം. ഏത് വേണ്ട ആധ്യാത്മിക ജ്ഞാനത്തിനാണ് കൂടുതൽ ഊന്നൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇത് ഒന്നുകൂടെ പറയാം, ഇത് അഥർവണൻ എന്ന് പറയുന്ന ഒരു ഏതാണ് തപസ്യയുടെ മകനായ ദണ്ഡ്യനാണ് ഈശോപനിഷത്തിലെ ഇപ്പോഴത്തെ മന്ത്രങ്ങൾ ഈ രൂപത്തിൽ എഴുതിയതെന്നാണ് പറയുന്നത്, ദണ്ഡ്യൻ. അപ്പൊ അദ്ദേഹം ഭയങ്കര ഭക്തനായിരുന്നു, ഇന്ദ്രിയ നിയന്ത്രണമൊക്കെ ഉള്ള ശുദ്ധ ഹൃദയനും ഒക്കെ ആയിരുന്നു. അപ്പൊ അദ്ദേഹം സന്യാസി ആകാനായിട്ട് താല്പര്യം. അപ്പൊ അദ്ദേഹം പിതാവിനെ സമീപിച്ച് എങ്ങനെയാണ് സന്യാസിയാകേണ്ടത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് പരമസത്യത്തെ കുറിച്ച് അറിയണം എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് നിരപേക്ഷ തത്വത്തെ കുറിച്ച് പിതാവ് എന്ത് ചെയ്തു? ഈശോപനിഷത്ത് ഉപദേശിച്ചു കൊടുത്തതെന്നാണ് പറയുന്നത്. ദണ്ഡ്യൻ എന്ന് പറയുന്ന സന്യാസിക്ക് അദ്ദേഹത്തിന്റെ പിതാവായ അഥർവണൻ പറഞ്ഞു കൊടുത്തതാണ് ഈശോപനിഷത്ത്. അപ്പം ദണ്ഡ്യൻ എന്ത് ചെയ്തു? ഈ മന്ത്രങ്ങള് ഇപ്പോഴത്തെ
രൂപത്തിലാക്കി എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് മന്ത്രങ്ങൾ, ഈശോപനിഷത്ത് മന്ത്രങ്ങൾ എന്താണ്, വലിയ ഫലം ചെയ്യുന്നതാണ് എന്നാണ് പറയുന്നത്. നമ്മുടെ മനു അല്ലെ, മനു അറിയാമല്ലോ. അപ്പൊ സ്വയംഭുവ മനു എന്ത് ചെയ്ത് പിന്നെ കുറെ കാലം കഴിഞ്ഞപ്പോ ഭൗതികതയൊക്കെ ഉപേക്ഷിച്ച് തപസ് ചെയ്യാൻ പോയപ്പോൾ അദ്ദേഹം ചൊല്ലിക്കൊണ്ടിരുന്നത് ഈശോപനിഷത്ത് മന്ത്രങ്ങളാണ്. അപ്പൊ അദ്ദേഹത്തിനെ പിടിച്ച് തിന്നാൻ വന്ന രാക്ഷസന്മാരെ എല്ലാം ഇത് ചെയ്ത് അദ്ദേഹം ഭജിച്ചിരുന്നത് ആരെയായിരുന്നു? സ്വയംഭുവ മനു യജ്ഞ ഭഗവാനെയാണ് സ്മരിച്ച് തപസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ യജ്ഞ ഭഗവാൻ എന്ത് ചെയ്ത് വന്ന് ഈ രാക്ഷസന്മാരെയൊക്കെ വധിച്ച് രക്ഷപ്പെടുത്തി. അങ്ങനെ അപ്പൊ അതിന് നല്ല ഫലം ഈശോപനിഷത്ത് മന്ത്രങ്ങൾ ചൊല്ലിയാൽ ഉണ്ട് എന്ന് ഭഗവാൻ നമ്മളോട് എപ്പോഴും ഉണ്ടായിരിക്കും. കാരണം ഇതെന്താ, ആധ്യാത്മിക ജ്ഞാനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കൃതിയാണ് അല്ലെ. അതുകൊണ്ട് ഭഗവാനെ മനസ്സിലാക്കാനുള്ള, ഈശ്വരനെ മനസ്സിലാക്കാനുള്ള ആത്മീയ വീക്ഷണമായിട്ടാണ് ഇതിനെ പറയുന്ന. ഹരേ കൃഷ്ണൻ. നമുക്ക് ഇന്ന് ഇവിടെ നിർത്താം. ഇച്ചിരി ഇവിടെ ഇതിന്റെ ഓരോ ശ്ലോകത്തിനെ കുറിച്ചും കൂടെ പറയുന്നുണ്ട്. അത് നമുക്ക് നാളെ എടുക്കാം. ഈ ചാർട്ടില് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ചാർട്ടിൽ വരുന്നത്. ചാർട്ട് ഇങ്ങനെ നോക്കിയാൽ ഒന്നും മനസ്സിലാകത്തില്ല. വേണമെങ്കിൽ ഇതിലെ കുറച്ചും കൂടെ നാളെ പറഞ്ഞുതരാം. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ്ചാകൃതാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ. ശ്രീല പ്രഭുപാദ കി ജയ. ഗുരു മഹാരാജ് കി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.